നമാമി ഹരിപ്രിയേ വത്സകൽപദരൂപസ്യാകൃപാസിന്ധുഭയവചം ഹരിജാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രസായ ഭൂതലേ സ്വാമിനെ നമാചാര്യപാദായ നിധായകപദായനെ രാമകാരുണ്യം നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രസായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിയുടെ നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷാശുചാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇത് നമ്മൾ ഇന്നലെ കണ്ടതാ. ഹരേ പ്രഭു ഇന്നലെ നമ്മൾ കണ്ടതാണ് അല്ലേ? നമ്മളും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം ഇവിടെ സ്ലൈഡ് പടത്തിലൂടെ കൊടുത്തിരിക്കുന്ന ഭഗവാൻ സർവ ആകർഷകനാണ്. ഇത് രണ്ടും അതാ കാണിച്ചിരിക്കുന്നത്. പിന്നെന്താണ് നമ്മൾ വ്യത്യാസം ഭഗവാൻ നമ്മൾ പഞ്ചഭൂതങ്ങൾ കൊണ്ട് സൃഷ്ടിച്ച ശരീരമാണ് അല്ലേ നമുക്കുള്ളത്. പിന്നെ ഈ കാണിച്ചിരിക്കുന്നത് ഏതാണ്? നമ്മുടെ സൂക്ഷ്മ ശരീരം. ഇത് സ്ഥൂല ശരീരം, ഇത് സൂക്ഷ്മം, ബുദ്ധിയും മനസ്സും വിദ്യാഹങ്കാരം, ഇത് ആത്മാവ്. അതാണ് ഈ മൂന്ന് ഇതാണ് ചിത്രം കൊടുത്തിരിക്കുന്നത്. പിന്നെ ഭഗവാൻ എന്താണ് ചെറുപ്പത്തിൽ തന്നെ എന്താണ് അസുരന്മാരെ എല്ലാം നിഗ്രഹിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. നമുക്ക് അങ്ങനെ അതെല്ലാം എന്താണ് വെറും ഒരു ആയുധം ഉപയോഗിച്ചിരുന്നില്ല അല്ലെ? കൈകൊണ്ടാണ്, മുഷ്ടി കൊണ്ടാണ് ഇവിടെ അസുരനെ വധിക്കുന്നത് അല്ലെ? അപ്പൊ ഒരുപാട് ലീലകൾ ഗോപന്മാരും മറ്റു ഗോപകുമാരന്മാരുമായിട്ടൊക്കെ ചെറുതിലെ ചെയ്തിരുന്നു. പിന്നെ വലുതായപ്പോ കംസനെ വധിക്കുക, അങ്ങനെ കുറെ ലീലകൾ ഉണ്ടായിരുന്നു. അതെല്ലാം ഒന്നിലും ഉപയോഗിച്ചിരുന്നില്ല, ആയുധങ്ങളൊന്നും ഉപയോഗിച്ചിരുന്നില്ല. അതാണ് എടുത്തു പറയുന്നത്. നമുക്കൊന്നും സാധിക്കുന്നില്ല, മനുഷ്യർക്ക് അത് സാധിക്കത്തില്ല ബദ്ധാത്മാക്കൾ. പിന്നെ ഇവിടെ ത്രിഗുണങ്ങളാണ് കാണിച്ചിരിക്കുന്നത്. ഭഗവാൻ ത്രിഗുണ അതീതനാണ്. പക്ഷെ ഏതാണ് ബദ്ധാത്മാക്കൾ ആത്മാവ് ഇവിടെ വരുമ്പോ എന്താണ് ബദ്ധാത്മാവായിട്ട് മാറുന്നു. അത് ത്രിഗുണങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നവരായിരിക്കും. അതേസമയം ഭഗവാൻ ത്രിഗുണങ്ങളെ നിയന്ത്രിക്കുന്നു, ത്രിഗുണങ്ങൾ മനുഷ്യരെ നിയന്ത്രിക്കുന്നു, ബദ്ധാത്മാക്കളെ അല്ലെ? ബദ്ധാത്മാക്കളെ നിയന്ത്രിക്കുന്നു. ഇവിടെ കൂടുതലും മനുഷ്യർ എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? വിവേകമുള്ളത് മനുഷ്യർക്കാണ്. ബുദ്ധി കൊണ്ടാണ് നമ്മൾ ഭഗവാനിലേക്ക് തിരിച്ചു പോകേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ മനുഷ്യജന്മത്തെ കൂടുതൽ എടുത്തു പറയുന്നത്. അപ്പൊ അതാണ് ഭഗവാനും നമ്മളും തമ്മിലുള്ള, ബദ്ധാത്മാക്കളും തമ്മിലുള്ള വ്യത്യാസം എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് ഇന്നലെ നമ്മൾ കണ്ടതാണ്. അനശ്വരതയും ഇതാണ്. പിന്നെ നമ്മൾ താൽക്കാലികമായിട്ടാണ് അല്ലെ? ആത്മാവ് രണ്ടില് അനശ്വരമാണ്. പരമാത്മാവാണെങ്കിലും നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ആത്മാവാണെങ്കിലും അത് അനശ്വരമാണ്. പക്ഷെ നമ്മൾ ബദ്ധാത്മാക്കളായി വരുമ്പോൾ നമുക്ക് തെറ്റുപറ്റുന്നു. നമ്മൾ ഏതിലൂടെ ച്യുതി സംഭവിക്കുന്നു അല്ലെ? ഭഗവാന് അച്യുതനാണ്, നമുക്ക് ച്യുതി സംഭവിക്കും. അപ്പൊ എന്ത് ചെയ്യുന്നു? നമുക്ക് ത്രിഗുണങ്ങളാൽ സ്വാധീനപ്പെട്ട് നമ്മൾ പാപകർമ്മങ്ങളും പുണ്യകർമ്മങ്ങളും ഒക്കെ ചെയ്യുന്നു. അപ്പൊ നമുക്ക് അതിനനുസരിച്ചുള്ള ജീവിതം അടുത്ത് കിട്ടുന്നു. പിന്നെ നമ്മൾ നമ്മൾ ഈ ശരീരമാണെന്നുള്ള ഓർമ്മയാണ് നമുക്ക്. അപ്പൊ അത് കാരണം നമുക്ക് മരണഭയവും ഒക്കെ ഉണ്ടാകുന്നു. ഭഗവാനെ കുറിച്ചുള്ള ചിന്തയെല്ലാം നമ്മൾ മറന്നു പോകുന്നു എന്നാണ്. പിന്നെ ഭഗവാൻ സ്വന്തം ഇഷ്ടത്തിനും അവതാരം എടുക്കുന്നു. നമ്മൾ നമ്മുടെ കർമ്മം അനുസരിച്ച് ഭഗവാന്റേത് അതീന്ദ്രിയ ശരീരം, നമ്മുടേതാണെങ്കിൽ ഭൗതിക ശരീരം, സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളാണ്. ഭഗവാൻ ശരീരവും ആത്മാവും തമ്മിൽ വ്യത്യാസമില്ല, അദ്വൈതം. നമ്മളാണെങ്കിലും നമ്മൾ ശരീരമാണെന്ന് വിചാരിച്ചാണ് നമ്മളിപ്പോ ജീവിക്കുന്നത് അല്ലെ? ആത്മാവെന്നുള്ള കാര്യം അങ്ങ് മറന്നു പോകുന്നു എന്നുള്ളതാണ്. അത് വരാൻ ഇന്നലെ നമ്മൾ പഠിച്ചത്. ഇന്ന് വരുന്നത് 7, 8 ശ്ലോകങ്ങളില് എപ്പോഴാണ് കൃഷ്ണൻ പ്രത്യക്ഷപ്പെടുന്നത്
ഇത് ജ്ഞാനയോഗമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം വഴി നമ്മൾ എന്ത് ചെയ്യണം? നിഷ്കാമ കർമ്മങ്ങൾ, ഫലേച്ഛ കൂടാതെയുള്ള കർമ്മങ്ങൾ ചെയ്ത് തിരിച്ച് നമ്മൾ ഭഗവാന്റെ സന്നിധിയിൽ എത്തിച്ചേരണം. അതിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ധ്യാനയോഗ എന്ന അധ്യായത്തിലൂടെ പഠിക്കുക. അപ്പൊ അതൊക്കെ ഓർമ്മ വേണം. അപ്പൊ 4 7 8 ശ്ലോകങ്ങൾ ഭഗവാന്റെ പ്രവർത്തനത്തെ കുറിച്ച് സംസാരിക്കുന്നു. കൃഷ്ണൻ എപ്പോൾ എന്തുകൊണ്ട് പ്രത്യക്ഷപ്പെടുന്നു, അവതരിക്കാനുള്ള കാര്യങ്ങൾ. നമ്മളിത് ഓർമ്മ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ശ്ലോകമാണ് അല്ലെ. ഇതാണ് യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം കർമ്മ സംസ്ഥാപനായ സംഭവാമി യുഗേ യുഗേ. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട 2 ശ്ലോകങ്ങളാണ് ഇവിടെ വരുന്നത്. അപ്പൊ എന്താ പറയുന്നത്? എവിടെയാണോ ധർമ്മ ആചരണത്തിന് ക്ഷയം നേരിടുന്നത്, അപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നു, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു. അപ്പൊ ധർമ്മം നിലനിർത്താനായിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. അതാണ് ഭഗവാന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം, അവതരണ ഉദ്ദേശം അതാണ്. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോൾ എന്താണ്? ധർമ്മം നിലനിർത്തുക, അതാണ് ഭഗവാന്റെ ലക്ഷ്യം അല്ലെ. ധർമ്മത്തിന് കോട്ടം തട്ടുമ്പോ ഭഗവാന്റെ ജന്മമെടുക്കുന്നു, അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതാണ് അധർമ്മികള് ഇല്ലായ്മ ചെയ്യുന്നു, ഭക്തന്മാരെ രക്ഷിക്കുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ധർമ്മവും ഭക്തന്മാരെ രക്ഷിക്കലും. അധർമ്മികളെ കൊല്ലുന്നതും അധർമ്മത്തെ ഇല്ലാതാക്കുന്നതും രണ്ടാമത്തെ കാര്യം. ഇപ്പം വസുദേവരെയും ദേവകിയെയും രക്ഷിക്കുകയായിരുന്നു ആദ്യത്തെ ലക്ഷ്യം. കംസനെ വധിക്കുക എന്നുള്ളത് രണ്ടാമത്തെ ലക്ഷ്യമായിരുന്നു. അപ്പൊ ഭഗവാന്റെ അവതാരത്തിന്റെ ലക്ഷ്യം പറയുമ്പോൾ അതങ്ങനെയാണ് വരിക. ആദ്യം സംരക്ഷണമാണ്, രണ്ടാമതാണ് നിഗ്രഹം വരുന്നത്. അപ്പൊ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനാണ് യുഗം തോറും എന്ത് ചെയ്യുന്നത്? ഭഗവാൻ ജന്മമെടുക്കുന്നതെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. 9ാമത്തെ ശ്ലോകത്തില് എന്താണ് പറഞ്ഞിരിക്കുന്നത്? അത് പ്രധാനപ്പെട്ട, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ട 4ാമത്തെ അധ്യായത്തില് മിക്ക ശ്ലോകങ്ങളും വളരെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങളാണ്. ബൈഹാർട്ട് ചെയ്യാനായിട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന ശ്ലോകങ്ങളാണ്. പറ്റുന്നവരെല്ലാം ബൈഹാർട്ട് ചെയ്തോളൂ. ജന്മ കർമ്മജമേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതിമാമേതി സ്വാർജുന. അതാണ് അതിൽ കാണിച്ചിരുന്നത് അല്ലെ, ജന്മകർമ്മം അത് കാണിച്ചിരുന്നു അല്ലെ. ഏവം യോ വേത്തി തത്വതഃ ആദ്യത്തെ സ്ലൈഡ് നമ്മൾ കണ്ടായിരുന്നു. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണത്തിന് ശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അവർക്ക് എന്ത് ചെയ്യുന്നു? ശാശ്വതമായ എന്റെ ലോകത്തിൽ എത്തിച്ചേരുന്നു. അതാണ് ഇവിടെ ജ്ഞാനം എന്ന് പറഞ്ഞത് അല്ലെ. ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാല് നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുമ്പോഴും ഭഗവാന് വേണ്ടിയാണ് നമ്മൾ ചെയ്യുക അല്ലെ. ഭഗവാനെയാണ് മനസ്സിലെപ്പോഴും ആലോചിക്കുക. അപ്പൊ എന്ത് ചെയ്യുമ്പോഴും ഭഗവാന്റെ ചിന്ത. അപ്പൊ ഇവിടെ കാണിച്ചിരിക്കുന്ന നളകൂബരനെയും മണിഗ്രീവനെയാണ് കാണിച്ചിരിക്കുന്നത് അല്ലെ. ദാമോദര ലീലയുടെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. അവർക്ക് എന്ത് ചെയ്തു? നാരദ മഹർഷിയുടെ ശാപം കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് അവര് ഭഗവാനെ മറന്നു എന്നുള്ള ബോധം വന്നത്. അവര് നഗ്നരായിരുന്നു അല്ലെ. അപ്പൊ എന്നാ നഗ്നരായിട്ട് തന്നെ ജീവിച്ചോ എന്ന് പറഞ്ഞിട്ടാണ് വൃക്ഷത്തിന്റെ രൂപത്തിൽ അവർ ജനിക്കാനായിട്ട് ശപിച്ചത്. പിന്നീട് അവർക്ക് ശാപമോക്ഷവും കൊടുത്തു. ഭഗവാനെ കാണാനും ഭഗവാനാൽ മോചനം കിട്ടാനും ഇടയാകും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഇതിന് കുറച്ച് ആൾക്കാർ കേറിയിട്ടുണ്ട്. ക്ലാസ് മാറി കേറിയതാണോന്ന് അറിയില്ല മാതാജി. കൂടുതൽ ആളുണ്ട്. നോക്കിയിട്ട് പറയും മാതാജി അവരടുത്ത്. ഹരേ കൃഷ്ണ, ഇത് ഭക്തിശാസ്ത്രി ക്ലാസ് ആണ്. ഇതില് വേറെ ആളുകൾ കേറിയിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലീവ് ചെയ്തോളൂ ട്ടാ. ഹരേ കൃഷ്ണ. അജിത ബോസ് ഡെല്ല് നോക്കണ്ട്. ഓരോരുത്തർ പുതിയ പേരുകൾ കാണുന്നുണ്ട്. അജിത ബോസ് മാതാജി ഭക്തിശാസ്ത്രിയില് കേറിയില്ലല്ലോ മാതാജി. ഇല്ല അവരൊന്നും ഇല്ല മാതാജി. എന്റെ അടുത്ത് 24 ആളെ പേരുണ്ട് മാതാജി. അവര് മാത്രമേ ഇതിൽ കയറാൻ പാടുള്ളൂ. പ്രീ ഭക്തിശാസ്ത്രിയിലാണ് അജിത മാതാജി. അപ്പൊ മാതാജി ആ ക്ലാസ് ജോയിൻ ചെയ്തോളൂ കേട്ടോ. ഇനി 29 ആളുണ്ട്.
നമ്മൾ 27 പറ്റുള്ളൂ. 2 ആള് കൂടുതലുണ്ട്. ആരാന്നാണ് ഇപ്പൊ പേര്? ഒന്ന് ഞാനാണ് മാതാജി. മാതാജി പ്രീഫെക്ട് ശാസ്ത്രിയിൽ ജോയിൻ ചെയ്തോളൂ കേട്ടോ മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ. ഇനി ആരാന്ന് വെച്ചാല് ലീവ് ആയിക്കോളൂ. ലീവായിക്കോളൂ മാതാജി. ഇത് അതാണ് പേര്. ഭക്തിശാസ്ത്ര ക്ലാസ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്, നമ്മൾ ഇപ്പൊ നളകുബേരനെയും മണിഗ്രീവനെയും അല്ലെ, അവർക്ക് മോക്ഷം കിട്ടി. കാരണം എന്താണ്, കുബേരന്റെ മക്കളാണ്, ദേവന്മാരാണ്. അവർക്ക് അതുകൊണ്ട് ഒരു ദയ അവരോട് ആര് കാണിച്ചു, നാരദമുനി കാണിക്കുകയുണ്ടായി. അപ്പം നാരദമുനി എന്ന് പറയുന്ന ഭഗവാന്റെ ഏറ്റവും വലിയ ഒരു ഭക്തനാണ് അല്ലെ. എപ്പോഴും നാരായണന്റെ നാമവും പിന്നെ ലീലകളും ഒക്കെ 3 ലോകങ്ങളിലും പ്രചരിപ്പിക്കുന്ന ആളാണ് അല്ലെ, ഏറ്റവും വലിയ ഭക്തൻ. അപ്പൊ ആ ഭക്തന്റെ വാക്കുകൾ സാധൂകരിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാന് അവരുമായിട്ട് ബന്ധമില്ലെങ്കിലും ഭക്തന്റെ ആളുകളായിട്ടാണ് വരുന്നത് അല്ലെ. ഭക്തനെ ശപിക്കപ്പെട്ട് മോക്ഷം വാഗ്ദാനം ചെയ്യപ്പെട്ട ആളുകളായതുകൊണ്ടും കുബേരന്റെ മക്കളാണ്. അവിടെ പാർഷ്യാലിറ്റി ഒന്നും അതുകൊണ്ടില്ല കുബേരന്റെ മക്കൾ എന്നതുകൊണ്ട്. പക്ഷെ ഒരു ഭക്തനെ ശപിക്കപ്പെടുകയും മോക്ഷം വാഗ്ദാനം ചെയ്യുകയും ചെയ്തത് കൊണ്ടാണ് ഭഗവാൻ ഇവരെ എന്ത് ചെയ്തത്, മോചിപ്പിച്ചത് എന്നുള്ളതാണ്. അപ്പൊ പല പല ലീലകളിൽ ഒരു ലീലയാണ്. ഇതെല്ലാം അതീന്ദ്രിയമാണ് ഭഗവാൻ എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ജ്ഞാനം കിട്ടിയ ഭഗവാന്റെ ഈ അതീന്ദ്രിയ സ്വഭാവം മനസ്സിലാക്കുന്നവർക്ക് എന്ത് ചെയ്യാൻ പറ്റാം? ഇവിടെ അവർ രണ്ടുപേർക്കും അതീന്ദ്രിയ സ്വഭാവം മനസ്സിലായി അവരെന്ത് ചെയ്ത് ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ട് ഭഗവാന്റെ അനുഗ്രഹത്തോടെയാണ് അവർ തിരിച്ചു പോകുന്നത്. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റിയാല് എന്ത് കിട്ടുമെന്നാണ്, തിരിച്ച് നമ്മൾ ഈ ദുഃഖാലയത്തിലോട്ട് വരേണ്ടി വരുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത 10ാമത്തെ ശ്ലോകത്തില് പറയുന്നത്, വീതരാഗ ഭയ ക്രോധ മന്മയാ മാമുപാശ്രിതാഹ ബഹവോ ജ്ഞാന തപസ ഭൂതാമദ്ഭാവമാഗതാഹ. ഇപ്പൊ നമുക്കെന്താണ്, നമുക്ക് സാധാരണ ബദ്ധജീവികൾക്ക് ഉള്ളതാണ് രാഗം, ഭയം, ക്രോധം. രാഗം എന്ന് പറഞ്ഞാൽ നമുക്കെന്താ, ആഗ്രഹങ്ങളാണ്. ആ കാമം, പല പല ആഗ്രഹങ്ങളാണ്, അതിനാണ് രാഗം എന്നുള്ളത്. ഇപ്പൊ ഭയം, നമുക്ക് ഏറ്റവും വലിയ ഭയം മരണഭയമാണ് അല്ലെ. പ്രായമായവർക്കെല്ലാം മരണഭയം, ആധ്യാത്മികതയിൽ വരാത്തവർക്കെല്ലാം മരണഭയമാണ്. പിന്നെ നമ്മളെ എല്ലാ നാശത്തിനും ഇടയാക്കുന്നതാണ് ആഗ്രഹം സാധിക്കാതെ വരുമ്പോഴുള്ള ക്രോധം. അപ്പൊ ഇവ 3 നമ്മുടെ ശത്രുക്കളാണ്. ഇവയിൽ നിന്ന് മോചിതനായി എന്നിൽ തന്നെ മുഴുകി ശരണം പോകിയ അനേകം പേർ ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ എത്തിയിട്ടുണ്ട്, ദിവ്യപ്രേമ ബദ്ധരായിട്ടുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താണ്, ഭഗവാനെ അറിഞ്ഞ് എന്ത് ചെയ്യുന്നു, ഇതെല്ലാം എന്ന് വെച്ചാൽ ഭൗതിക ലോകത്ത് ബദ്ധാത്മാക്കളായി തിരിക്കുമ്പോഴാണ് നമുക്ക് ഇതെല്ലാം തോന്നുന്നതാണ് അല്ലെ. അപ്പൊ അതിൽ നിന്നും മോചിതരാകാൻ സാധിക്കുന്ന കൃഷ്ണാവബോധം, പരിപൂർണ കൃഷ്ണാവബോധത്തിലെത്തിയവർ അവര് സാധുക്കളാണ്, സന്യാസിയാണ് അല്ലെ. ആ സാധുവിന് എന്ത് സാധിക്കുമെന്നാണ് പറയുന്നത്, അവർക്കാണ് മുക്തി ലഭിക്കുക. അവരെല്ലാം സാധുക്കളെല്ലാം ഭഗത്യാഗം ഉള്ളവരാണ് അല്ലെ. അവരെല്ലാം ഭഗവാനില് അഭയം പ്രാപിക്കുമ്പോൾ അവർക്ക് എന്ത് ചെയ്യുന്നു, മുക്തിയുടെ പാത തെളിഞ്ഞു കിട്ടുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അത് അവ്യക്തഗതവാദികളാണെങ്കിൽ അവർ എവിടെ എത്തുള്ളൂ, ജ്യോതിഷിലെ എത്തുള്ളൂ. അതേസമയം വ്യക്തിരൂപത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിഗതവാദികളാണെങ്കിൽ അവർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും, ഭക്തിമാർഗത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എന്താണെങ്കിലും ക്രോധം കൊണ്ട് മാത്രം ഇതൊന്നും നമുക്ക് നേടാൻ പറ്റത്തില്ല. നമ്മൾ ഭക്തി വേണം, ജ്ഞാനത്താലുള്ള ഭക്തി ഉണ്ടെങ്കിൽ നമുക്ക് സാധ്യമാകൂ എന്നാണ്. അതീന്ദ്രിയാവസ്ഥയിൽ എത്തി പൂർണ്ണ മോചനം ലഭ്യമാകാനായിട്ട് സാരൂപ്യ, സാലോക്യ, സാമീപ്യ, സാർഷ്ടി എന്നുള്ള 4 പിന്നെ മറ്റേതാട് സായുജ്യം എന്ന് പറയുന്ന ബ്രഹ്മനിലേക്ക് അതാരും ആഗ്രഹിക്കത്തില്ല. കാരണം എന്താണ്, വീണ്ടും ജനിക്കേണ്ടി വരും അവർക്ക് എന്നേക്കുമായിട്ടുള്ള മോചനം കിട്ടണമെങ്കിൽ. അല്ലെങ്കിൽ ഭഗവാന് വീണ്ടും സേവ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് വേണ്ടി വരും, സായുജ്യമുക്തി പോരാ എന്നാണ് പറയുന്നത്. അതാണ് ഇവിടെ ഈ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ എന്താണ്, ശുദ്ധീകൃതരായാല് അവർക്ക് പിന്നെ തിരിച്ചിങ്ങോട്ട് വരേണ്ട. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം ഉണ്ടായിരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. വ്യത്യസ്ത അളവിലുള്ള കഷ്ടത, രാഗം എന്താണെന്ന് പറയുന്നത് ഭൗതിക ജീവിതത്തോടുള്ള ശക്തമായ അടുപ്പം, ആത്മീയ ജീവിതത്തെ അത് അവഗണിക്കുന്നു. നമുക്ക് പല പല ആഗ്രഹങ്ങൾ പറഞ്ഞു അല്ലെ.
ആ ആഗ്രഹങ്ങളൊക്കെ നമ്മളെ ഭൗതികതയിൽ പിടിച്ചു നിർത്തുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഇവിടെ നിന്ന് ആസക്തിയാണ് അല്ലെ. ഞാൻ നേരത്തെ പറഞ്ഞു, കുട്ടികൾക്ക് പേന കിട്ടാനുള്ള ആസക്തിയായിരിക്കും, മുതിർന്നവർക്കാണെങ്കിൽ വലിയ വലിയ സാധനങ്ങൾ വാങ്ങിക്കണം എന്നൊക്കെയുള്ള ആസക്തിയൊക്കെ ആയിരിക്കും. അങ്ങനെ ആസക്തി കുറഞ്ഞും കൂടിയൊക്കെ ഇരിക്കും നമ്മൾ ഓരോരുത്തരുടെ ലെവൽ അനുസരിച്ച്. എന്താണെങ്കിലും അതൊക്കെ നമ്മൾ ഭൗതികതയിൽ നമ്മളെ പിടിച്ചു നിർത്തുന്നതായിരിക്കും. അപ്പൊ നമ്മൾ എന്താണ്, ആത്മീയ ജീവിതത്തെ അവഗണിക്കുന്നു എന്ന് നമ്മൾ ക്രിസ്തു മതത്തെ പറയുന്നുണ്ട്. പണക്കാരന് ധനവാന് ഒരു സൂര്യ അല്ലെ, അതാണ് സൂര്യയുടെ ഹോളിൽ കൂടെ കയറാനായിട്ട് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടോ അത്രത്തോളം ബുദ്ധിമുട്ടുണ്ട് ഭഗവത് ലോകത്തിൽ ദൈവ സാമ്രാജ്യത്തിൽ എത്തിപ്പെടാൻ എന്നൊരു വാക്യം അതിലുണ്ട്. അതേപോലെയാണ് എല്ലാ പണക്കാരും അതാണ് ഭഗവാന് ഭക്തരല്ല എന്ന് വരുന്നില്ല, എക്സെപ്ഷൻസ് ഉണ്ട്. ചിലർ ധനം ഉണ്ടെങ്കിലും ഭക്തരാണ്. എന്നാലും മെജോറിറ്റിയുടെ കാര്യമാണ് പറയുന്നത്. ഇവിടെ ഭയം എന്ന് പറയുന്നത് വ്യക്തിപരമായ ആത്മീയ സത്യത്തെ കുറിച്ചുള്ള ഭയമാണ്. അവരെ ആത്മാർത്ഥത്തിലേക്ക് ലയിപ്പിക്കുന്നത് ഏറ്റവും ഉയർന്നതാണ്. അപ്പൊ ഇവിടെ എന്താണ്, ആത്മീയ സത്യത്തെ കുറിച്ചുള്ള ഭയമാണ്. അപ്പൊ മരിച്ചു കഴിഞ്ഞാൽ എന്താകും എന്നൊക്കെയുള്ള പേടിയാണ്. അപ്പൊ നമ്മൾ കുറെ കഥകളെ പോലെ കേട്ടിട്ടുണ്ട്, യമലോകത്ത് പോകും, പിന്നെ ഇതാണ് നമ്മൾ അവിടെ അവിടെ ഒരുപാട് പീഡനങ്ങൾക്ക് വിധേയമാക്കും. നമ്മൾ 5-ാം സ്കന്ധത്തില് പറയുന്നുണ്ട്, നരകലോക വർണ്ണനയുണ്ട് ഭാഗവതത്തിൽ 5-ാം സ്കന്ധത്തില് അവസാനത്തെ അധ്യായങ്ങളിലായിട്ട് അത് വരുന്നുണ്ട്. അപ്പൊ അത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പേടിയാണ്, നമ്മൾ പിന്നെ ഒന്നിനെയും കൊല്ലത്തില്ല. പിന്നെ വേറെ എന്താണ്, പിന്നെ ആരാണ്, വിതുരർ അല്ലെ. വിതുരർ തന്നെ എന്തുകൊണ്ടാണ് ജനിച്ചത്, യമരാജനാണ് വിതുരർ എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ യമരാജൻ തന്നെ ഭൂമിയില് ശൂദ്രസ്ത്രീയുടെ മകനായിട്ട് ജനിച്ചത് എന്താണ്, മണ്ഡൂക മുനിയുടെ കേൾക്കണില്ലല്ലോ മാതാജി. ഹരേ കൃഷ്ണ, കേൾക്കുന്നില്ല മാതാജി. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടോ മാതാജി ലീവായി പോയിട്ടോ. ഇല്ല. കേൾക്കുന്നില്ല. മാതാജി ഡിസ്കണക്ട് ആയി. ഹരേ കൃഷ്ണ. നെറ്റ് ഇല്ലെന്ന് തോന്നുന്നു മാതാജിയുടെ. ഹരേ നെറ്റ് കൃഷ്ണ, പോയി കാണും. കേൾക്കുന്നുണ്ടോ? ഇല്ലില്ല. ഇല്ല ഇല്ല ഇല്ല, ഇല്ല മാതാജി ഇല്ല. ആ, മാതാജിയുടെ നെറ്റ് നെറ്റ് കണക്ട് നെറ്റ് ആയിട്ട് പോയി ഇല്ല, പക്ഷെ എനിക്ക് തോന്നുന്നു പോയിണ്ടാവും. നെറ്റ് പോയിണ്ടാവും. ഇപ്പൊ മാതാജി പോയി. ഉം. പോയാ എന്താ ചെയ്യാ? ഇപ്പോഴും 25 പേരുണ്ടല്ലോ, ഇന്നലെയൊക്കെ 24 ഉണ്ടായിരുന്നു. അതെ അതെ മാതാജി, അതെ, 24 27 പേരുണ്ടായിരുന്നു മാതാജി. 27 പേരെ മുമ്പേ ഞാൻ കണ്ടു. 27 പേരിരിക്കുന്നു. വേറെ പറഞ്ഞായിരുന്നല്ലോ. ഇപ്പൊ ഞാൻ പറയണ്ടായിരുന്നില്ല, പിന്നെ അപ്പൊ പോയി. പിന്നെ ഇപ്പൊ 25 ഉണ്ട്. നമ്മൾ 24 പേരേ ഉള്ളൂ ശരിക്കും. പിന്നെ മാതാജിമാര് രണ്ടുപേരും കൂടെ ആകുമ്പോ 26 പേരേ ഉള്ളൂ നമ്മള്. മാതാജി വരുമ്പോഴേക്കും എല്ലാവരും അറ്റൻഡൻസ് ഇട്ടോളൂ. അറ്റൻഡൻസ് ലിങ്ക് വന്നു. അറ്റൻഡൻസ് ലിങ്ക് വന്നിട്ട് കുറച്ചു നേരമായി. അതെ. ഹരേ കൃഷ്ണ, കേൾക്കുന്നുണ്ടോ? ഇപ്പം കേൾക്കുന്നുണ്ട് മാതാജി. ഞാന് കമ്പ്യൂട്ടർ എങ്ങനെ ലോക്ക് ആയിപ്പോയി. ഞാനിനി അതിൽ ഒന്നേന്ന് കയറണം. ഞാൻ അപ്പോഴത്തേക്ക് ഇതിൽ സംസാരിക്കാം. ഷെയർ ചെയ്യാൻ പറ്റുമോ അതൊക്കെ പിന്നെ ഒരുപാട് സമയമാണ്. അപ്പൊ ഞാൻ സംസാരിച്ചോണ്ട് അതിൽ കയറാൻ കേട്ടോ. അപ്പൊ ഇതില് എന്താ പറഞ്ഞിരുന്നത്, പിന്നെ ആർക്കാണ് മുക്തി അല്ലെങ്കിൽ മോചനം ലഭിക്കുക എന്ന് നമ്മൾ പഠിച്ചു. അവ്യക്തഗതവാദികൾക്കും പിന്നെ ആർക്കും കൂടെ ആണ് ഭക്തിമാർഗത്തിൽ പോകുന്നവർക്ക്. പിന്നെ വിഭാഗം 2 വരുന്നു. ഞാൻ ഷെയർ ചെയ്യാം. 2 വരുന്നത് 11 മുതൽ 15 വരെയുള്ള ശ്ലോകത്തില് അതീന്ദ്രിയ ജ്ഞാനം പ്രയോഗത്തിൽ എങ്ങനെ വരുത്തുന്നു എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അതില് പറയുന്നത് ഏതാണ്, എല്ലാ പാതകളും യോഗകളും ചെന്നെത്തുന്നത് ശ്രീകൃഷ്ണനെ തന്നെ. ഓരോരുത്തർക്കും അവര് അർഹിക്കുന്ന ഫലം കിട്ടാം. നമ്മൾ നേരത്തെ പറഞ്ഞു ഭഗവാൻ എന്താണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. ഓരോരുത്തരും എങ്ങനെ ഭഗവാനെ സമീപിക്കുന്നു അതനുസരിച്ച് ഓരോരുത്തർക്കും ഫലം കിട്ടും എന്ന് പറഞ്ഞല്ലേ, പ്രതികരിക്കുന്നത് അങ്ങനെ ആയിരിക്കും എന്ന് നമ്മൾ പഠിച്ചായിരുന്നു.
ആ തരത്തിലുള്ള പ്രതികരണം. അപ്പൊ നമ്മൾ എങ്ങനെയാണോ ഭഗവാനെ പൂജിക്കുന്നത് അല്ലെങ്കിൽ ആരാധന ചെയ്യുന്നത്, ഏത് രൂപത്തിൽ ആരാധിക്കാനാണോ നമുക്കിഷ്ടം ആ തരത്തിൽ നമ്മൾ ആരാധിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്നു? ഭഗവാന് അതേ തരത്തില് തിരിച്ച് നമ്മളോട് പ്രതികരിക്കും എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ നമ്മൾ ശരിയായിട്ട് ഭഗവത് പൂജയൊക്കെ ചെയ്യുന്നു, ഭഗവാനെ തൃപ്തിപ്പെടുത്താനായിട്ടൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു എങ്കിൽ ആ തരത്തിൽ, ഇപ്പൊ യോഗികളാണെങ്കിൽ അഷ്ടാംഗ മാർഗത്തിലൂടെ ആയിരിക്കും ഭഗവാനെ പ്രാപിക്കാൻ ശ്രമിക്കുന്നത്. ഹരേ കൃഷ്ണ. ഷെയർ ഓപ്ഷൻ നോക്കട്ടെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഞാൻ ഷെയർ. കൂടുതൽ ടെക്നോളജി വരുമ്പോ എനിക്ക് ഷെയർ കാണാൻ പറ്റുമോ? നിങ്ങൾക്ക് കാണുന്നുണ്ടോ? കാണുന്നില്ല മാതാജി. മാതാജി കാണുന്നില്ല. കാണുന്നില്ല. സൗണ്ട് കേൾക്കുന്നുണ്ട് മാതാജി. കാണുന്നില്ല. ഞാന് ഒന്നേന്ന് ലീവ് ചെയ്തിട്ട് കേറുന്നു. ഇതിപ്പോ ഷെയർ ചെയ്യാതെ എടുക്കട്ടോ? മാതാജി. ഷെയർ ചെയ്യുന്നുണ്ട് ഒന്നേന്ന് ലീവ് ചെയ്തിട്ട് എടുക്കാറുണ്ട്. അല്ലാതെ പറ്റുന്നില്ല. ഹരേ കൃഷ്ണ മാതാജി. ഉഷാകുമാരി മാതാജി. എന്തോ ഹരേ കൃഷ്ണ. ഹരേ എന്തോ കൃഷ്ണ. മാതാജി? ഹരേ കൃഷ്ണ മാതാജി പറഞ്ഞോളൂ. മാതാജി ക്ലാസ്സിലുള്ളതല്ലേ അല്ലേ? അതെ, ഞാൻ ഈ ക്ലാസ്സിലുള്ളതാ. ശരി ശരി. ഓക്കെ ഓക്കെ. മാതാജി എനിക്ക് അറ്റൻഡൻസ് ഇടാൻ പറ്റിയില്ല മാതാജി, നെറ്റ് ഇതായി കാരണം. ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ആരാണ്? പേര് പറഞ്ഞോളൂ. സൗദാമിനി. സൗദാമിനി. രണ്ടു മൂന്ന് ദിവസത്തെ അറ്റൻഡൻസ് ഞാൻ ഇട്ടിട്ടില്ല മാതാജി, നെറ്റ് പ്രോബ്ലം കാരണം. ആരാണ്? സൗദാമിനി മാതാജിയോ? അല്ല, രാധാ മാതാജി. അപ്പൊ പറയണ്ടേ മാതാജി? അപ്പൊ തന്നെ ക്ലാസ് പറയണ്ടേ? അന്നത്തെ പുസ്തകം അന്നന്ന് തന്നെ ഇടണം മാതാജി. അത് പക്ഷെ പിന്നീട് ഒരു കൂട്ടി കാര്യമുണ്ട്, വെച്ച് അപ്പൊ വിളിച്ചാൽ കിട്ടണില്ല. എനിക്ക് നെറ്റ് ക്ലോസ് ആയി, ശരിക്കും കേൾക്കണുണ്ടായിരുന്നില്ല ക്ലാസ്. അതുകൊണ്ടാ പറയാൻ പറ്റാതിരുന്നെ. ഇപ്പൊ ലിങ്ക് ഇട്ടേ ചെയ്തോളൂ. അത് ഞാൻ ചെയ്തിട്ടുണ്ട്, ഇന്നത്തെ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ചെയ്തോ? മാതാജി ഹരേ കൃഷ്ണ മാതാജി, ഞാൻ ഇന്ന്
അറ്റൻഡൻസ് ഫില്ല് ചെയ്യുമ്പോൾ ഡേറ്റ് 5th ഇട്ട് പോയി. ആ. അതുകൊണ്ട് രണ്ടാമത് ഒന്നുകൂടെ ചെയ്ത് 4th ഇട്ടിട്ട് രണ്ടാമതും ചെയ്തിട്ടുണ്ട്. ഓക്കെ, അത് കുഴപ്പമില്ല. ഓക്കെ, ക്ലാസ്സിന്ന് ലീവ് ചെയ്യുന്നതിന്റെ മുന്നേ ചെയ്യാൻ പറ്റാത്തവര് പറയണം, എന്നിട്ട് ഇതാവണം കേട്ടോ. ഒരു ആ 5 മിനിറ്റ് മുന്നെങ്കിലും പറയണം. കാരണം അന്നത്തെ അറ്റൻഡൻസ് അന്ന് തന്നെ കിട്ടണമെങ്കിൽ അങ്ങനെ വേണം. അല്ലെങ്കിൽ പിന്നെ അത് പിറ്റേന്നായാല് ഒന്നും രണ്ടൊന്നും ഞാൻ ഇട്ടിട്ടില്ല മാതാജി. നെറ്റ് പ്രോബ്ലം കാരണം എനിക്ക് ശരിക്കും ക്ലാസ്സിൽ തന്നെ കിട്ടണില്ല. എപ്പോഴും കട്ടാവുമായിരുന്നു. മെസ്സേജെങ്കിലും ഇടൂട്ടെ മാതാജി. എന്താ അറിയോ, അറ്റൻഡൻസിന് മാർക്ക് ഉണ്ടല്ലോ നമുക്ക്. അത് അത് ശരി. ആ ഇതാവും. നിങ്ങൾ ക്ലാസ്സിലും കേറിയിട്ട് അറ്റൻഡൻസും കിട്ടാതെ ആവുമ്പോ അതൊരു സങ്കടല്ലേ. അപ്പൊ ഞാന് എന്റെ പേര് എഴുതി ഒപ്പം അങ്ങനെ ചെയ്തിട്ടുണ്ട് ഞാൻ. പക്ഷെ അറ്റൻഡൻസ് ഇടാൻ പറ്റിയിട്ടില്ല. അത് മാത്രം ചെയ്താൻ പറ്റിയിട്ടുണ്ട്. മെസ്സേജ് ഇടുക അല്ലെങ്കിൽ പറയുക, എന്തെങ്കിലും ചെയ്യണം. ശരി. അത് ഹരേ കൃഷ്ണ ആരുടെ ഫോൺ മാതാജി. നമ്പർ ഓക്കെ, അയക്കണ്ടേ താങ്ക് യു മാതാജി. മാതാജി? ഹരേ കൃഷ്ണ. ഏത് നമ്പറിലാ? എന്റെ നമ്പറിലോ കൃഷ്ണേത് മാതാജിന്റെ നമ്പറിൽ ഇട്ടാ മതി. അതെയാ, അതിന്റെ നമ്പർ എനിക്ക് അറിയില്ല, ഒന്ന് പറയൂ. നമ്പർ ഉണ്ട്, ഗ്രൂപ്പിലുണ്ട് മാതാജി. ഉണ്ടോ? കുമതി എന്നെ ഹോസ്റ്റ് പറഞ്ഞോളൂ ആക്കും, മാതാജി. എന്നെ ഹോസ്റ്റ് ആക്കാം. അതുകൊണ്ടാണ് എനിക്ക് കിട്ടാത്തത് കേട്ടാ. ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. ജോർജ്. മാതാജി എനിക്ക് ആക്കാൻ പറ്റുമോ? ഞാൻ ഹോസ്റ്റ് അല്ല. മാതാജിയെ ഹോസ്റ്റ് കിടക്കണ കുമുദ മാതാജി കോസ്റ്റ് ആണ്. മാതാജി മാതാജിയുടെ പേരെടുത്തിട്ട് അതില് ഓപ്ഷൻ വരും മാതാജി. അപ്പൊ അതാ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റാത്ത. ആണോ? പേരിൽ തൊടുകും കുമുദ മാതാജി തൊട്ടിട്ട് കഴിയുമ്പോ അതിൽ വരും, ഓപ്ഷൻസ് വരുമല്ലോ. അപ്പൊ കോസ്റ്റ് കാണും. ഓക്കെ, ആയില്ലേ മാതാജി? കോസ്റ്റ് ആയില്ലേ? ഹോസ്റ്റില് തൊടു, ഹോസ്റ്റില്. ഹോസ്റ്റലല്ലേ? അവിടെ ഒരു മിനിറ്റ് ഞാൻ നോക്കട്ടെ പേര്. ആയോ മാതാജി? ഞാൻ ഒന്നിരുന്ന് മൊബൈലിൽ നിന്ന് ലീവ് ചെയ്തു, അപ്പൊ ഹോസ്റ്റായി. ഇപ്പൊ ഷെയർ ചെയ്യാം. വന്നോ ഷെയർ? ഞാനും ഹോസ്റ്റ് അല്ലാതെ കിടന്നുകൊണ്ടാണ് പറ്റാതെ വന്നത്. ലൈവ് വന്നു മാതാജി. ഹരേ കൃഷ്ണ. ലൈവ് ഉണ്ടോ? ലൈവ് വന്നു. ഹരേ കൃഷ്ണ. അത് കമ്പ്യൂട്ടർ അങ്ങ് ഓഫായി പോയി. അപ്പൊ 11ാമത്തെ ശ്ലോകം നമ്മള് നോക്കേണ്ടത്. ഹരേ കൃഷ്ണ. ശ്ലോകം 11. അപ്പൊ എന്താണ്, ഓരോരുത്തർ എങ്ങനെയാണോ ഭഗവാനെ സമീപിക്കുന്നത് അതിനനുസരിച്ച് ഭഗവാൻ പ്രതികരിക്കുന്നു എന്നാണ് ഇതിൽ പറയുന്നത്. മാതാജി വീഡിയോ ഓൺ ആയില്ല. മാതാജിയെ കാണാൻ പറ്റുന്നില്ല. ഹരേ കൃഷ്ണ. ഏധാമാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം മമ കർമാനുവർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശഃ. അതില് പറയുന്നത് ഏതാണ്, എങ്ങനെയാണോ എന്നെ സമീപിക്കുന്നത്. ഇപ്പൊ ചിലരെന്തേലും ബ്രഹ്മനെ ലയിച്ചാൽ മതി എന്ന് ആരും വിചാരിക്കുന്നുണ്ട്, അവ്യക്തഗതവാദികൾ അല്ലേ. അപ്പൊ അവർക്ക് എന്താണ് ബ്രഹ്മജ്യോതിയിൽ ലയിക്കാം. അല്ല യോഗികളാണെങ്കിലോ അവർക്ക് പരമാത്മാവിൽ ലയിക്കാം. കാരണം എന്താണ്, അവർ 7ാമത്തെ ധ്യാനാവസ്ഥയിൽ വന്നിട്ട് സമാധി അവസ്ഥയിലാകുമ്പോഴും അവര് ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. അങ്ങനെ വരുമ്പോ അവര് പരമാത്മാവിനെ കുറിച്ചാണ്, ഉള്ളിലുള്ള പരമാത്മാവിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് പരമാത്മാവിൽ ലഭിക്കാൻ സാധ്യമാകൂ എന്നാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. എന്നാൽ ഭക്തിമാർഗത്തിൽ ചലിക്കുന്നവരെവിടെ എത്തുന്നു? ഭഗവാനിൽ എത്തുന്നു. കാരണം എന്താണ്, അവർക്ക് കൃഷ്ണന്റെ രൂപമാണ് അവർ മനസ്സിൽ ഹൃദയത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ഭഗവാൻ, അതാണ് ഈ 3 കാണിച്ചിരിക്കുന്നത്. അപ്പൊ അവ്യക്തവാദികൾ ബ്രഹ്മനിൽ ലയിക്കുന്നുണ്ട്, യോഗികൾ എവിടെ എത്തുന്നു? പരമാത്മാവിലെത്തുന്നു.
എന്നാൽ നമുക്ക് ശരിക്കെത്തേണ്ടത് എവിടെയാണ്? ഭഗവാനിലാണ് അല്ലെ? അപ്പൊ ഭക്തിമാർഗത്തിലൂടെ ചരിക്കുന്നവർ ഭഗവാനിലെത്തും. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കൃഷ്ണ റിവാർഡ്സ് എവരിവൺ അക്കോർഡിംഗ് ടു ദെയർ സറണ്ടർ. എങ്ങനെയാണ് അവർ സമർപ്പിതരാകുന്നത്? അതിനനുസരിച്ച്. അത് 3 ലെവലാണ് ഈ കാണിച്ചിരിക്കുന്ന ബ്രഹ്മൻ, പരമാത്മാ, പിന്നെ ഇതാ ഭഗവാൻ. ബ്രഹ്മേരി, പരമാത്മേരി, പിന്നെ ഭഗവാനിരി, ശബ്ദത. നമ്മൾ ഏതിൽ പഠിച്ചു? ഭാഗവതം അല്ലെ? അതിൽ 1-ാമത്തെ അധ്യായത്തിൽ പഠിച്ചതാണ്. അവിടെ നമ്മൾ എത്തുന്നു എന്നാണ്, ഓരോ സ്ഥാനത്ത് എത്തുന്നു. അപ്പൊ കൃഷ്ണന് ആരാണ് ചെയ്യുന്നത്? ഓൺലി പ്യുവർ ഡിവോട്ടീസ്. അപ്പൊ ഭഗവാനിൽ എത്തുന്നത് ശുദ്ധ ഭക്തരാണ് അല്ലെ? ഇത് യോഗികൾ, ഇത് അവ്യക്തവാദികൾ. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഏതാണ്? വിത്തൗട്ട് കമ്മിങ് ടു ദ ഹയസ്റ്റ് പെർഫെക്ഷൻ ഓഫ് കൃഷ്ണ കോൺഷ്യസ്നസ് ഓൾ ഐറ്റംസ് ആർ ഇംപെർഫെക്റ്റ്. അപ്പൊ ഭക്തിയുത സേവനം ചെയ്ത് ശരിയായിട്ടുള്ള കൃഷ്ണാവബോധത്തിൽ എത്തുന്നവർക്ക് എന്ത് സാധിക്കാൻ പറ്റുള്ളൂ? ഭഗവാനിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കൂ. അല്ലെങ്കിൽ അവർ ബ്രഹ്മനിലേക്കോ പരമാത്മാവിലേക്കോ ചെയ്യാം എന്നാണ്. പിന്നെ ഇവിടെ പറയുന്നു ഇതാണ് സർവകർമ്മ. ഇതാ 3-ാമത്തെ ഇതാണ് അധ്യായത്തില് 2-ാമത്തെ സ്കന്ധത്തില് 10-ാമത്തെ ശ്ലോകത്തിലാണ് ഇവിടെ. അത് ഏതിലാണ്? ഭാഗവതത്തിനെ റെഫർ ചെയ്തിരിക്കുകയാണ്. അപ്പോ ഹരേ കൃഷ്ണ ഞാൻ ചെറുതാക്കിയാൽ എല്ലാം കാണാൻ പറ്റും. അപ്പൊ ഇവിടെ പറയുന്നു എന്താണ്? എവരിവൺ ഈസ്, എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? എനിക്ക് കാണാൻ പറ്റുന്നില്ല. ഫോർ കൃഷ്ണ ഇൻ ആസ്പെക്ട് ഓഫ് മാനിഫെസ്റ്റേഷൻ. അപ്പൊ ഓരോരുത്തരും എങ്ങനെയാണോ, എനിക്കത് കാണാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പൊ ഇവിടെ പറയുന്നത് എല്ലാ പാതകളും എവിടെ ചെന്ന് അവസാനിക്കുന്നു? ഭഗവാനിലാണ് അവസാനിക്കുന്നത് എന്നുള്ളതാണ് ഇവിടുത്തെ ഇതാണ് ചുരുക്കം പറയുന്നത്. അതാണ് പൂർണ്ണമായ കൃഷ്ണാവബോധത്തിൽ ഭഗവാനിൽ കാരുണ്യം കിട്ടി, ഭഗവാന്റെ കാരുണ്യം കിട്ടി മുക്തി സാധ്യമാകുന്നു. അപ്പൊ ഇവിടെ പറയുന്നു കൃഷ്ണനാണ് എല്ലാം, എല്ലാത്തിന്റെയും കൺട്രോളറും എല്ലാം കൃഷ്ണനാണ്. അപ്പൊ ഇവിടെ 3 തരം ആളുകളെ കുറിച്ച് നമ്മൾ ഈ കണ്ടത് എന്ന് പറയുന്നത് അതാ സകാമ കർമ്മ അല്ല, ഇതാണ് കർമ്മയോഗികൾ എവിടെ എത്തുന്നു? അവർ ഫ്രൂട്ടീവ് വർക്കേഴ്സ് ആണ് അല്ലെ? ഫലം ഇച്ഛിച്ചുകൊണ്ട് ചെയ്യുന്നവരാണ്. അടുത്ത ഇംപേഴ്സണലിസ്റ്റ് അവ്യക്തവാദികള്, പിന്നെ യോഗികള്, പിന്നെ ആരാണ്? ശുദ്ധ ഭക്തര്. അപ്പൊ ഓരോരുത്തരും എവിടെ ചെല്ലുന്നു? ശുദ്ധ ഭക്തർ ഭഗവാനെ ചെല്ലുന്നു. യോഗികൾ എവിടെ നിന്ന് അവർക്ക് കിട്ടുന്ന എന്താണ്? അഷ്ടസിദ്ധികളൊക്കെ ആയിരിക്കും അവർക്ക് കിട്ടുന്നത്. പിന്നെ അവ്യക്തവാദികൾ ബ്രഹ്മനിൽ ലയിക്കുന്നു. പിന്നെ ഏതാണ്? ഫ്രൂട്ടീവ് വർക്കേഴ്സ്, കർമ്മികൾ, അവരെന്ത് ചെയ്യുന്നു? യജ്ഞങ്ങളെല്ലാം ചെയ്യുന്നു അല്ലെ? അപ്പൊ അവർക്ക് അതിന്റെ ഫലമായിരിക്കും കിട്ടുക എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. നമ്മളെ ക്ലാസ് ഇടയ്ക്ക് തടസ്സപ്പെട്ടല്ലേ? 12-ാമത്തെ ശ്ലോകം. കാംക്ഷന്ത കർമ്മണ സിദ്ധിം യജന്തായിക ദേവതാഹ ക്ഷിപ്രം ഹി മാനുഷേ ലോകേ സിദ്ധിർഭവതി കർമ്മജ. അപ്പൊ അവിടെ പറയുന്നത് ഈ ലോകത്തെ ജനങ്ങൾ കാമ്യകർമ്മങ്ങളെ വിജയം വരിക്കാൻ ആഗ്രഹിക്കുന്നത് മൂലം ദേവന്മാരെ ആരാധിക്കുന്നു. ഇവിടെ കർമ്മങ്ങൾക്ക് വേഗത്തിൽ ഫലം സിദ്ധിക്കാറുണ്ടല്ലോ. അടുത്ത് പറയുന്നത് ദേവാരാധനയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പല പല ദേവന്മാര് നമ്മളിപ്പോ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കൃഷ്ണാവബോധം പറയുന്നുണ്ടെങ്കിലും പലരും പല പല ദേവന്മാരെയും ദേവിമാരെയും ആരാധിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് ഫലം കിട്ടും. കാരണം ഭൗതികമായിട്ടുള്ള ഫലം നമുക്ക് കിട്ടും. അതേസമയം നമുക്ക് ഏതാണ് ആധ്യാത്മികമായിട്ടുള്ള ഏതാണ് മോക്ഷം കിട്ടണമെങ്കിൽ നമ്മൾ ഭഗവാനെ തന്നെ പ്രാപിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് വീട് വെക്കണം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് പഠിത്തം നന്നാകണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പെട്ടെന്നുള്ള ഫലത്തിന് വേണ്ടിയിട്ട് നമ്മൾ ദേവന്മാരെ ആരാധിക്കും. അവരെല്ലാം ഭഗവാന്റെ ആരാണ്? അസിസ്റ്റൻസ് ആണെന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? പഠിച്ച്. അപ്പൊ അവർക്ക് മോക്ഷം തരാനായിട്ട്, മോചനം തരാനായിട്ട് അവർക്ക് പറ്റത്തില്ല. പക്ഷെ നമ്മൾ ഈ ഭൗതിക ലോകത്ത് തന്നെ വീണ്ടും ജനിച്ചും മരിച്ചും കഴിയാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ അവരെ തന്നെ പ്രാപിച്ചോളൂ എന്നാണ് ഇവിടെ പറയുന്നത്. അതേസമയം എന്നേക്കുമായ മുക്തിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അവർ ആരെ പ്രാപിക്കണം? ആരാധിക്കണം? ഭഗവാനെ ആരാധിക്കണം. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കർമ്മമാർഗമല്ല വേണ്ടത് എങ്കില് എന്താണ്? കർമ്മമാർഗത്തിൽ പോകുന്നവർക്കുള്ള ഫലം ഏതാണ്? സമുദ്രത്തിലെ കുമിളകൾ പോലെയാണ്, അല്ലെങ്കിൽ വെള്ളത്തിലെ കുമിളകൾ പോലെയാണ്. കുമിളകൾക്ക് എത്ര ആയുസുണ്ട്? ഹരേ കൃഷ്ണ. കുറച്ച് അല്ലേ? അത് നമ്മളൊന്ന് തൊട്ടാൽ തന്നെ പോകും അല്ലെ? അങ്ങനെയാണ്, തനിയെ തന്നെ. അതുപോലെയാണ് നമ്മൾ ദേവീദേവന്മാരെ ആരാധിച്ച് നേടുന്ന ഭൗതിക
ഫലങ്ങൾ എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഭഗവാനെയാണ് പ്രാപിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ നമ്മൾ ഹൃദയം ശുദ്ധീകരിച്ച് മാലിന്യ വിമുക്തമായിട്ടാണ് നമുക്ക് മോചനം ലഭിക്കുക. അതുകൊണ്ട് നമുക്ക് തിരിച്ചു വരേണ്ടി വരത്തില്ല. അടുത്ത പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ് ചാതുർവർണ്ണ്യമയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ തസ്യ കർത്താരം അഭിമാ വിദ്യ കർത്താരം അവ്യയം. അപ്പൊ അതില് 13ാമത്തെ ശ്ലോകത്തില് പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഇവിടെയും ഡെമിഗോഡ്സ് ദേവന്മാരെയും ഭഗവാനെ ആരാധിക്കുന്നതിന്റെ വ്യത്യാസത്തെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. അവിടെ ഭഗവാൻ ആരാണെന്നുള്ള ജ്ഞാനം, അതേ സമയം ദേവന്മാരാരാണ് എന്നുള്ളതാണ് പറയുന്നത്. ഭഗവാൻ വലതുവശത്ത് കൊടുത്തിരിക്കുന്ന ഭഗവാനെ കുറിച്ചുള്ള ഭഗവാൻ ഒന്നേ ഉള്ളു. അതേസമയം ഏതാണ് ദേവന്മാര് ധാരാളമുണ്ട്. എന്താണ് നമ്മൾ എത്രയാണ് പറയുന്നത്? 300 മുക്കോടിയാ ദേവന്മാർ. 30 മുക്കോടി ദേവന്മാരാണ്. അപ്പൊ അവരെല്ലാം ആരാണ്? ദേ ആർ ഒബീഡിയന്റ് സെർവൻസ് എന്നാണ് പറയുന്നത്. ഭഗവാന് സമർപ്പിതരായ, ഭഗവാൻ പറയുന്നത് അനുസരിക്കുന്ന സേവകരാണ് ദേവി ദേവന്മാർ. അതേസമയം ഭഗവാൻ ഒന്നേ ഉള്ളൂ. ഭഗവാൻ പരമോന്നതമാണ്, പൂർണ്ണനാണ് എന്നാണ്. പരമോന്നതനാണ്, പൂർണ്ണനാണ്. അതേസമയം ഇതാണ് ഡെമി ഗോഡ്സ്. ദേവന്മാരെയാണ് ഡെമി ഗോഡ്സ് എന്ന് പറയുന്നത്. അവര് ആരാണ് അവരെ സൃഷ്ടിച്ചിരിക്കുന്നത്? ഭഗവാന്റെ നിർദ്ദേശത്താൽ ബ്രഹ്മാവിനാൽ സൃഷ്ടിക്കപ്പെട്ടതാണ് അല്ലെ. ബ്രഹ്മാവ് ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. പിന്നെ അതേസമയം അവരെ എല്ലാം ആരാധിക്കേണ്ടത് ആരെയാണ്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. പിന്നെ ഈ ദേവന്മാരെല്ലാം സ്വർഗത്തിലും അവിടെ ഇവിടെയൊക്കെയാണ്. അതെല്ലാം ഭൗതിക ലോകമാണ് അല്ലെ. അപ്പൊ അവർ ഭൗതിക ലോകത്തിലാണ് ദേവന്മാരൊക്കെ ജീവിക്കുന്നത്. അതേസമയം ഭഗവാൻ എവിടെയാണ്? വൈകുണ്ഠത്തിലോ അല്ലെങ്കിൽ ഏതാണ് ഗോലോക ധാമത്തിലോ. അതെല്ലാം ഏതാണ്? ഭൗതിക ലോകത്തിനും അപ്പുറമാണ്. നമ്മൾ ഏതാണ് നമ്മൾ എന്ത് ചാർട്ടാ നമ്മൾ കണ്ടത്? ഗോലോക ചാർട്ട് അല്ലെ. അതില് ഭൗതിക ലോകം, ബ്രഹ്മാവ് വരെയുള്ള ലോകം ഏതാണ്? ഭൗതിക ലോകം. അത് കഴിഞ്ഞിട്ട് ഏത് വരുന്നു? ഒരു വിരജ റിവർ, അല്ലെങ്കിൽ അതിന് വേറൊരു പേര് പറയുന്ന കാരുണോദക സമുദ്രം. അവിടെയാണ് ഭഗവാൻ ശയിക്കുന്നത് അല്ലെ. അവിടെ നിന്നാണ് ക്രിയേഷൻ, ബ്രഹ്മാണ്ടങ്ങളൊക്കെ സൃഷ്ടിക്കുന്നത് രോമകൂപത്തിൽ നിന്ന് വരുന്ന. അപ്പൊ അത് ഏതിന്? ബ്രഹ്മലോകത്തിനും മുകളിലായിട്ടാണ്, ഭൗതിക ലോകത്തിനും മുകളിലായിട്ടാണ് ഏത് വരുന്നത്? ഭഗവാന്റെ ലോകം വരുന്നത്. അപ്പൊ അദ്ദേഹം അവിടെയാണ് വസിക്കുന്നത്, ഭൗതിക ലോകത്തല്ല. പിന്നെ ഈ ഡെമിഗോഡ്സ് എന്ന് പറയുന്നത് അവര് പലതരത്തിലുള്ള തലത്തിലാണ്. അവർക്ക് ഓരോരുത്തർക്കും ഓരോ ജോലികൾ ഏൽപ്പിച്ചിട്ടുണ്ട് അല്ലെ. വരുണൻ, ഇന്ദ്രൻ, ഓരോരുത്തർക്കും ഓരോ കടമകൾ കൊടുത്തിട്ടുണ്ട്. അതവർ ചെയ്യുന്നു. അവരെ എല്ലാം നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. സുപ്രീം കൺട്രോളറാണ്. എല്ലാം നിയന്ത്രിക്കുന്നത് അദ്ദേഹമാണ്. പിന്നെ അവരെല്ലാം ഭഗവാന്റെ ഇച്ഛയ്ക്ക് സമർപ്പിതരായിട്ടാണ് അവര് വർക്ക് ചെയ്യുന്നത് അല്ലെ. ഭഗവാന്റെ സമർപ്പിതരായവരാണ്. ഭഗവാൻ എന്താണോ ഇച്ഛിക്കുന്നത് അതാണ് അവര് ചെയ്യുന്നത്. ഭഗവാൻ അതേസമയം സ്വരാടാണ്, ഇൻഡിപെൻഡന്റ് ആണ്. നമ്മൾ എന്താ ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ ഭാഗവതത്തിൽ പഠിക്കുന്നത് ഏതാണ്? ആദ്യത്തെ ശ്ലോകം ജന്മാദ്യസേതോ അന്യയാതിതരതോ ചാർത്തേഷ വിജ്ഞ സ്വരാട് അല്ലെ. സ്വരാടാണ്, ഇൻഡിപെൻഡന്റ് ആണ്, സ്വതന്ത്രനാണ്. അദ്ദേഹത്തെ നിയന്ത്രിക്കാൻ ആരുമില്ല, തുല്യമായിട്ടോ ഉന്നതമായിട്ടോ ആരുമില്ല എന്ന് നമ്മളത് പഠിച്ചു. പിന്നെ ഇവിടെ പറയുന്ന ഹാവ് മെറ്റീരിയൽ ബോഡീസ്. പിന്നെ ഇതാണ് നമുക്കുള്ളത് ഭൗതിക ശരീരം ആയതുകൊണ്ട് തന്നെ, സ്ഥൂല സൂക്ഷ്മ ശരീരം ആയതുകൊണ്ട് തന്നെ 6 ചേഞ്ചസ് വിധേയമാകുന്നു. അതേസമയം ഭഗവാന്റേത് ആത്മീയ ശരീരമായതുകൊണ്ട് അദ്ദേഹത്തിന് ജനനവുമില്ല, അജനാണ് അല്ലെ. അപ്പൊ മരണമില്ല, അദ്ദേഹം എപ്പോഴും ശാശ്വതനാണ്. അദ്ദേഹത്തിന് പ്രായം വരുന്നുമില്ല, അസുഖങ്ങളൊന്നും വരുന്നില്ല. നമ്മൾ കണ്ട് ഭഗവാൻ 125 വയസ്സായപ്പോൾ യുവാവായിട്ടിരിക്കുകയായിരുന്നു അല്ലെ. കുരുക്ഷേത്ര യുദ്ധത്തില് 125 വയസ്സായപ്പോഴാണ് യുദ്ധം ചെയ്തത്. യുദ്ധത്തിൽ പാർത്ഥസാരഥിയായിട്ട് നിന്നത്. അപ്പൊ എന്താണ്? അപ്പോഴും ചെറുപ്പക്കാരനായിട്ടാണ് കണ്ടത്. അപ്പൊ ഭഗവാന് വയസ്സ് വരുന്നില്ല അല്ലെ. ബാല്യത്തിൽ നിന്ന് യുവാവിലോട്ട്, യുവത്വത്തിലേക്ക് വന്നു. അത് കഴിഞ്ഞ് പിന്നെ ഭഗവാന് ഏതാണ് ശരീരത്തില് മാറ്റങ്ങൾ ദൃശ്യമാകുന്നില്ല. കുഞ്ഞായിരിക്കുമ്പോഴും എന്ത് തന്നെയാണ്? ഓരോ ലീലകൾ ആടുന്നതിന് വേണ്ടിയിട്ടാണ് അപ്പോൾ ശരീരത്തിൽ മാറ്റങ്ങൾ വന്നത് എന്നല്ലേ. കം അണ്ടർ ദ ഇൻഫ്ലുവൻസ് ഓഫ് ദ 3 മെറ്റീരിയൽ മോഡ്സ്. അപ്പൊ എന്താണ്? ത്രിഗുണങ്ങളെ അടിസ്ഥാനമാക്കി ത്രിഗുണങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നതാണ് ഭൗതിക ലോകത്തുള്ള എല്ലാ ദേവന്മാർ
ഉൾപ്പെടെ എല്ലാവരും. അതേസമയം ഭഗവാൻ എന്താണ്, ഈ ത്രിഗുണങ്ങൾ ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് അല്ലെ. ഇവിടെ ഏതാണ്, ഭൗതിക ലോകത്ത് ദേവന്മാരെ എല്ലാവരെയും ആരാണ് ത്രിഗുണങ്ങൾ സ്വാധീനിക്കുന്നു എന്നാണ് നമുക്കറിയാലോ. പലപ്പോഴും ദേവന്മാര് ക്രുദ്ധനാകുന്നു, ഇന്ദ്രൻ ക്രുദ്ധനാകുന്നു, അസൂയ തോന്നുന്നു അല്ലെ. അങ്ങനെയാണ് ഓരോ യജ്ഞങ്ങളൊക്കെ മുടക്കാൻ വരുന്നത് ഇന്ദ്രൻ അല്ലെ. പല യജ്ഞങ്ങളും മുടക്കുന്നത് അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കി. അപ്പൊ അതേസമയം എന്താണ്, അവർ ഈ ഭാവങ്ങൾക്ക് വ്യത്യാസമാണ്, ഇമോഷൻസ് അവരെ ബാധിക്കുന്നുണ്ട്. അതേസമയം ഭഗവാൻ എന്താണ്, എല്ലാത്തിനും അതീതനാണ്, ഗുണങ്ങൾക്കെല്ലാം അതീതനാണ്. എറ്റേണലി ദ സെയിം സുപ്രീം ലോർഡ്. എപ്പോഴും എവിടെയാണെങ്കിലും ഭഗവാൻ ആര് തന്നെയാണ്, അനശ്വരനാണ്, എറ്റേണലാണ്, ശാശ്വതനാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഈ ചാതുർവർണ്ണ്യം മയ സൃഷ്ടത്തിൻ്റെത് പറയുന്നുണ്ട്. അതാണ് നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ പറയുന്ന ഇതാണ്, ഭഗവാനാണ് ഈ 4 വർണ്ണങ്ങളെയും 4 ആശ്രമങ്ങളെയും സൃഷ്ടിച്ചത്. അതെന്തിനു വേണ്ടിയിട്ട്, ആളുകൾ തമ്മിൽ വ്യത്യാസം വരുത്താനായിട്ടല്ല, നീ ഉയർന്നവൻ അല്ലെങ്കിൽ ശൂദ്രൻ താഴ്ന്നവൻ എന്ന് സ്ഥാപിക്കാനല്ല. ഓരോരുത്തരുടെ ഗുണമനുസരിച്ചാണ് അവർക്ക് ഓരോരുത്തരെയും ഓരോ കാറ്റഗറിയിൽ പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ബുദ്ധിപരമായിട്ട് ഉയർന്ന ആളാണെങ്കിൽ അദ്ദേഹത്തെ ബ്രാഹ്മണൻ എന്ന ഇതിലാണ് വർണ്ണത്തിൽ പെടുത്തിയിരിക്കുന്നു. അതേ സമയം യുദ്ധത്തിലും രാജ്യകാര്യങ്ങളിലും ഒക്കെ നിപുണനാണെങ്കിൽ അയാൾ ആരായിട്ടും ജന്മമെടുക്കുന്നു, ക്ഷത്രിയനായിട്ട് വരുന്നു. അടുത്ത് ഏതാണ്, കൃഷി, കച്ചവടം, വാണിജ്യം, പിന്നെ ഏതാണ് കന്നുകാലി വളർത്തൽ, അതിലൊക്കെയാണ് പ്രാവീണ്യമെങ്കിൽ അയാൾ വൈശ്യനായിട്ട് വരുന്നു. പിന്നെ എന്താണ്, ഇവരെയൊക്കെ സേവിക്കാനേ കഴിവുള്ളൂ എന്ന് കണ്ടാൽ അയാൾ ശൂദ്രനായിട്ടും ജനിക്കും. അപ്പം ഏതാണ്, ആദ്യത്തെ ബ്രാഹ്മണരെന്ന് പറയുന്നത് അവർ ഏതിൽ വരുന്ന, സത്വഗുണത്തിലാണ് അവർ വരുന്നത് അല്ലെ. മോഡ് ഓഫ് ഗുഡ്നെസ് എന്നാ പറയുന്നത്. അതേസമയം ക്ഷത്രിയരാണെങ്കിൽ അവർക്ക് രജോ ഗുണമാണ്, സമ്പത്തുണ്ടാക്കുക, എല്ലാം പിടിച്ചടക്കുക അല്ലെ, അധികാരം സ്ഥാപിക്കുക എന്നൊക്കെയാണ് രജോ ഗുണത്തിന്റെ. നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ് മുമ്പ് സെക്കൻഡ് ലെവലില്. രജോ ഗുണത്തിന്റെ ഗുണങ്ങളൊക്കെ അതാണ് വരുന്നത്, അവരുടെ സവിശേഷതകൾ. അതേസമയം വൈശ്യാസം എന്ന് പറയുന്നത് കുറച്ച് രജോ ഗുണവും കാണും, കുറച്ച് ഏതും കാണും, ശൂദ്രാസിന്റെ ഗുണവും കാണും, തമോ ഗുണവും കാണും എന്നുള്ളതാണ്. വൈശ്യാസിനെ കുറിച്ച് 2ലും പെടുന്നവരാണ് വൈശ്യാസ്. അതേസമയം ശൂദ്രാസ് മൊത്തത്തില് ആരാണ്, തമോ ഗുണത്തിൽ പെടുന്നവരാണ്. അജ്ഞതയാണ് അവരുടെ പ്രത്യേക ലക്ഷണമായിട്ട് ഇവിടെ പറയുന്നത്. ഇവിടെ ആണെങ്കിൽ പാഷൻ, രജോ ഗുണത്തിലുള്ളവർക്ക് എന്താണ്, പാഷൻ ഉണ്ട്. പിന്നെ ഏതാണ്, കുറച്ച് അജ്ഞതയുമുണ്ട് വൈശ്യർക്ക്. അപ്പം വൈശ്യർ കുറച്ച് രജോ ഗുണവും കാണും, കുറച്ച് തമോ ഗുണവും കാണും. 2ന്റെ നടുക്കല്ലേ വരുന്നത്. അപ്പൊ അതിന്റെ തൊട്ട് മുമ്പിലുള്ളതും തൊട്ട് ശേഷമുള്ള ഗുണത്തിന്റെ സ്വാധീനം ആരിൽ കാണുന്നു, വൈശ്യനെ കാണുന്നു. അതേസമയം ശൂദ്രാസ് പൂർണ്ണമായിട്ടും അജ്ഞതയിലാണ്, ആലസ്യം അങ്ങനെയൊക്കെ ഉള്ള, എന്നുവെച്ചാൽ അവർക്ക് ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ പാദസേവ ചെയ്യുന്നത്. ഇത് സമൂഹത്തിന് 4ആയിട്ട് വിഭജിച്ച് തമ്മിൽ അടിയുണ്ടാക്കാനല്ല. പിന്നെ ഏതാണ്, എല്ലാവരും അടുപ്പിച്ച് എന്നുവെച്ചാൽ സഹകരണത്തോടെ നിന്ന് പ്രവർത്തിച്ച് അവരവർക്ക് നൽകിയിരിക്കുന്ന കർത്തവ്യങ്ങൾ നിറവേറ്റി സമൂഹത്തിന്റെ ഉന്നമനം വരുത്തുകയാണ് അവരെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് ഓരോരുത്തരുടെയും കർമ്മം. ഇപ്പം ബ്രാഹ്മണരാണെങ്കിൽ വേദങ്ങൾ പഠിക്കുക, പകർന്നു കൊടുക്കുക, പൂജാതി കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ. ക്ഷത്രിയരാണെങ്കിൽ രാജ്യത്തെ സംരക്ഷിക്കുക, എല്ലാവർക്കും പ്രജകൾക്കെല്ലാം പ്രൊട്ടക്ഷൻ കൊടുക്കുക, ബ്രാഹ്മണർക്ക് ദാനം നൽകുക, അവരെ കൊണ്ട് അവർ ചെയ്യുന്ന പൂജകൾക്ക് എന്ത് കൊടുക്കുക, അതിന് പകരമായിട്ട് ദാനം നൽകുക, അങ്ങനെയൊക്കെ അവരെ പരിപോഷിപ്പിക്കുക. വൈശ്യാസാണെങ്കിൽ സമൂഹത്തിന്റെ നട്ടെല്ലെന്ന് പറയാം അല്ലെ. നട്ടൽ നമ്മൾ പറയുന്നുണ്ട്, ഭഗവാന്റെ മുഖത്ത് നിന്നാണ് ബ്രാഹ്മണർ ജനിച്ചതെന്നും, തൈസിൽ നിന്ന് ക്ഷത്രിയാസെന്നും, കരങ്ങളിൽ നിന്ന് ക്ഷത്രിയാസെന്നും, തൈസിൽ നിന്ന് വൈശ്യാസെന്നും, പാദങ്ങളിൽ നിന്ന് ശൂദ്രാസെന്നും ജനിച്ചു എന്ന് ശാസ്ത്രഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്, ധർമ്മഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പം വൈശ്യാസ് എന്ന് പറയുന്നത് ഒരു സമൂഹത്തിന്റെ നിലനിൽപ്പ്. തൈസ് എന്ന് പറയുന്ന ഏറ്റവും വലിയ ബോണാണ് ശരീരത്തില് അല്ലെ. അപ്പൊ ആ ബോണാണ് നമ്മുടെ ശരീരത്തെ താങ്ങി നിർത്തുന്നത് തന്നെ. അപ്പൊ സമൂഹത്തെ താങ്ങി നിർത്തുന്നത് ആരാണ്, വൈശ്യാസാണ്. അവരാണ് സമ്പത്തുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്. ബ്രാഹ്മണർ ദാനം സ്വീകരിക്കുകയുള്ളൂ, ക്ഷത്രിയർ ദാനം കൊടുക്കുന്നു. പക്ഷെ അവർക്ക് വരുമാനം കിട്ടുന്നത് വൈശ്യർ പ്രവർത്തിക്കുമ്പോഴാണ്.
ഈ 3 പേരുടെയും പാദസേവ എന്ന് വെച്ചാൽ അവരെ വേണ്ട വിധത്തിൽ സഹായിക്കുക. പാദസേവ എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്ന പാദം കഴുകി തുടച്ചു കൊടുക്കുക എന്നല്ല, ഇവരെ ഈ 3 പേരുടെയും അവരുടെ ചുമതലകൾ നിറവേറ്റാൻ അവരെ വേണ്ട പോലെ സഹായിക്കുക എന്നുള്ളതാണ് പാദസേവ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാനും അവരെ സേവിക്കാനും ആണ് ശൂദ്രർ. അപ്പൊ ഇതൊക്കെ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്തത് എന്നാണ്. അതിനെയൊക്കെ തകിടം മറിച്ച് ഇപ്പൊ എല്ലാവരും ഏത് ജോലിയും ചെയ്യുമ്പോൾ കുറെ പേര് ജോലി ചെയ്യും, കുറെ പേര് ജോലി ചെയ്യുന്നില്ല. കർത്തവ്യബോധത്തോടെ കുറച്ച് പേര് കാണും, ഒന്നും ഇല്ലാതെ ശമ്പളം വാങ്ങിക്കുന്ന കൂടുതൽ പേര് കാണും. അതാണ് നമ്മളിപ്പോ നമ്മുടെ സമൂഹത്തിൽ കാണുന്നത് അല്ലേ. ആർക്കും ഒരു ഉത്തരവാദിത്വം ഇല്ല. ഏതെങ്കിലും ആളുകൾക്ക് ഉണ്ടോ? ഓഫീസിൽ പോയാൽ നമുക്കറിയാം, ഏതെങ്കിലും ഓഫീസിൽ പോയാൽ അവരൊരു 11 മണിയാകുമ്പോൾ എത്തും. അത് കഴിഞ്ഞിട്ട് കുറച്ച് വർത്തമാനം കഴിഞ്ഞിട്ട് പിന്നെ ചായ കുടിക്കാൻ പോകും. ഒരു 12 മണിയൊക്കെ കഴിയുമ്പോൾ തിരിച്ചെത്തും. പിന്നെ ഒരു വർത്തമാനം, ഒരു ഫയലെങ്ങാനും നോക്കും. അത് കഴിയുമ്പോൾ വീണ്ടും അടുത്ത ഊണായി. ചിലര് 2 മണിക്ക് തിരിച്ചു വരും, 2:30 ആകുമ്പോൾ തിരിച്ചു വരും. ചിലര് ഉച്ചയ്ക്ക് ഊണ് പോയ വഴിക്ക് അങ്ങ് വീട്ടിലും പോകും. അങ്ങനെയൊക്കെയാണ്. ഇപ്പൊ ഇരുന്നാലും അത് 3:30 ആകുമ്പോൾ അടുത്ത ചായ കുടി, അങ്ങനെയൊക്കെയാണ്. നമുക്ക് ഏതെങ്കിലും കാര്യങ്ങൾ നമ്മുടെ ഓഫീസുകളിൽ നടക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് നിങ്ങൾ ഏതെങ്കിലും ഒരു ഓഫീസിൽ പോകുമ്പോൾ കാണാം. ചിലര് നന്നായിട്ട് വർക്ക് ചെയ്യുന്നവരും കാണും. അതെന്താണ്, നമ്മൾ 1000-ൽ ഒരുവൻ എന്ന് പറയുന്നത് പോലെ വളരെ കുറച്ച് പേര് ആത്മാർത്ഥമായിട്ട് നമ്മൾ വാങ്ങുന്ന ശമ്പളം ആരാണ്? ജനങ്ങളുടെ അവർ നൽകുന്ന നികുതിയാണെന്ന് മനസ്സിലാക്കിയിട്ട്, അല്ലെങ്കിൽ നമുക്കൊരു നമ്മുടെ ഉള്ളില് പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിപ്പുണ്ടെന്നുള്ള ഒരു ബോധം ഉണ്ടെങ്കിൽ നമ്മൾ ആത്മാർത്ഥതയോടുകൂടി ഏത് ഓഫീസിൽ എന്ത് ജോലിയാണെങ്കിലും, ഓഫീസല്ല, സ്കൂളല്ല, കോളേജല്ല, എവിടെയാണെങ്കിലും നമ്മൾ ഏതിലാണെങ്കിലും നമ്മൾ സേവനം അനുഷ്ഠിക്കുക. അതൊക്കെ ഒരു സേവനം എന്നുള്ള അവസ്ഥയിൽ അല്ലെ, ആ മനോ അവസ്ഥയിൽ വേണം നമ്മൾ ഇതൊക്കെ ചെയ്യാനായിട്ട്. അപ്പൊ ഇവിടെ ചാതുർവർണ്ണ്യം ഏതാണ്? മയ സൃഷ്ടം എന്നാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞത്. അതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ബ്രാഹ്മണനെക്കാളും വലിയ ആളാണ് വൈഷ്ണവൻ എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കാരണം എന്താ, ഒരു വൈഷ്ണവന് ബ്രാഹ്മണന്റെ എല്ലാ ക്വാളിറ്റിയും കാണുകയും ചെയ്യും. അവരെന്താണ്, ശുദ്ധ ആയിരിക്കുകയും ചെയ്യും. അപ്പൊ നാമം ജപിക്കുകയും ഭഗവാന് ഭക്തിയുടെ സേവനം ചെയ്യുന്നവരും എല്ലാം വൈഷ്ണവനായിട്ടാണ് അറിയപ്പെടുന്നത്. അപ്പം ഇവിടെ ജന്മം കൊണ്ടല്ല വൈഷ്ണവനാകുന്നതും ബ്രാഹ്മണനാകുന്നതും, അവരുടെ കർമ്മം കൊണ്ടാണ് വൈഷ്ണവനൊക്കെ ആകുന്നത്. ഏത് ജാതി എന്ന് പറഞ്ഞ ഏത് വർണ്ണ വ്യവസ്ഥയിലാണെങ്കിലും ഏതാ വേണ്ടത്? അവരുടെ കർമ്മം കൊണ്ടാണ് അവർക്ക് ആ ജന്മം കിട്ടുന്നത്. ഭഗവാൻ ചാതുർവർണ്ണ്യം സൃഷ്ടിച്ചെങ്കിലും അത് അവരുടെ കർമ്മത്തിന്റെ ഫലമായിട്ടാണ് വരുന്നത്. അല്ലാതെ അച്ഛൻ ബ്രാഹ്മണനായിരുന്നത് കൊണ്ട് മകനും ബ്രാഹ്മണനല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഓരോരുത്തരും അവരവരുടെ പൊസിഷനിൽ നിന്ന് ഉയരാൻ നോക്കണം. നല്ല രീതിക്ക് ഒരു ശൂദ്രൻ കർമ്മം ചെയ്യുകയാണെങ്കിൽ അയാൾക്ക് അടുത്ത ജന്മം ആരാകാം? വൈശ്യനോ അല്ലെങ്കിൽ ക്ഷത്രിയനോ ഉയർന്ന തലത്തിലോട്ട് എത്താനായിട്ട് സാധിക്കും. അങ്ങനെ ഭരണവ്യവസ്ഥയിൽ ഉയർന്നു വരാനുള്ള ഒരു സാഹചര്യം ഉണ്ട്. ഇവിടെ ഈ പടം കാണിച്ചിരിക്കുന്ന ഓരോന്ന് ബ്രാഹ്മണൻ, ഇവിടെ ഇതാണ് ക്ഷത്രിയൻ, ഇവിടെ വൈശ്യൻ. ഓരോരുത്തരും അവരവരുടെ കർമ്മങ്ങൾ ചെയ്യുന്നു. ശൂദ്രൻ ഇവിടെ കന്നുകാലികളെയൊക്കെ തെളിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇതിവിടെ എന്താണ്, പാണ്ഡിത്യം പകർന്നു കൊടുക്കുന്നു. ക്ഷത്രിയൻ എന്താണ്, യുദ്ധമൊക്കെ ചെയ്ത് അവിടെ രാജ്യം സംരക്ഷിക്കുന്നു. വൈശ്യൻ കൃഷി തുടങ്ങി കച്ചവടം വാണിജ്യമൊക്കെ നടത്തുന്നു. ശൂദ്രൻ കൃഷി ഉൽപ്പാദിപ്പിക്കാനായിട്ട് സഹായിക്കുന്നു. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ഏത് ജാതി മീൻസ് വർണ്ണത്തിൽ വന്നാലും അവനവന് നിശ്ചയിച്ചിട്ടുള്ള കർത്തവ്യങ്ങൾ ചെയ്യുക, അതാണ് ഉദ്ദേശിക്കുന്നത്. അതിനെ കുറിച്ച് തന്നെ ഇവിടെ കൂടുതൽ പറയുന്ന കൃഷ്ണ ഹു ഈസ് നോൺ ഡ്യൂവർ ട്രാൻസെൻഡൽ ടു ദി മോഡ്സ് അല്ലെ. ഭഗവാൻ എന്താണ്? ക്രിയേറ്റർ എന്താണ്? എല്ലാത്തിനും അതീതനാണ്. ഒന്നും ചെയ്യുന്നില്ല, കർത്തവ്യങ്ങളൊന്നും നിറവേറ്റേണ്ടതില്ല. പിന്നെ ഏതാണ്? ഗുണ ആൻഡ് കർമ്മ രണ്ടും മിശ്രമായിട്ടാണ് വരുന്നത്. കാരണം എന്താണ്? ഓരോരുത്തരുടെ ഗുണത്തിനനുസരിച്ചാണ്, കർമ്മത്തിനനുസരിച്ചാണ് അവർക്ക് അടുത്ത ജന്മം കിട്ടുന്നത്. അപ്പം 3 ഗുണങ്ങളിൽ ഏത് ഗുണമാണ് എന്ന് വെച്ചാൽ അതിനനുസരിച്ച് അവർക്ക് അടുത്ത ജന്മം അല്ലെങ്കിൽ കർമ്മം ചെയ്യാനുള്ള അവസരം കിട്ടുന്നു. അപ്പൊ ഇതെന്തിനു വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയത്? ചാതുർവർണ്ണം ടു അവോയ്ഡ് ഗ്രഡേഷൻ, ടു പ്രൊട്ടക്ട് ആൻഡ് ടു സപ്പോർട്ട്. അപ്പം പരസ്പര സഹായത്തോടു കൂടി പരസ്പര സംരക്ഷണം കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഏതാണ്?
സമൂഹത്തിന്റെ അധപ്പതനം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. സാമൂഹ്യമായ അധപ്പതനം. എല്ലാവരും ഒത്തൊരുമയോടെ പ്രവർത്തിച്ചാല്, ഈ 4 കൂട്ടരും ഒത്തൊരുമയോടെ പ്രവർത്തിക്കുകയാണെങ്കിൽ രാജ്യം സമ്പുഷ്ടമാകും, സമാധാനം എല്ലായിടത്തും സമാധാനം. പിന്നെ ഇവിടെ സഹകരണം ആൻഡ് നോട്ട് ഡിസ്ക്രിമിനേഷൻ. അപ്പൊ അവിടെ ശൂദ്രൻ എന്നുള്ള വ്യക്തി പറയുന്നില്ല. ശൂദ്രൻ എന്നുള്ള അങ്ങനെ അത് നമുക്കൊന്നും താല്പര്യമില്ല മാതാജി. മാതാജിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമുക്കൊന്നും അത് പോരാ. നമുക്ക് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആഹാരം തന്നെ വേണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതിനെക്കുറിച്ച് തന്നെ ഇവിടെ പറഞ്ഞ്. അപ്പൊ അവര് ഓരോരുത്തരുടെ ജോലി കർത്തവ്യത്തെ കുറിച്ച് പറഞ്ഞ്. ആശ്രമാസ്വ ബ്രാഹ്മണാസ്. അപ്പൊ ബ്രാഹ്മണ ആശ്രമത്തിലുള്ളവർക്ക് ബ്രഹ്മചര്യവും ഗാർഹസ്ഥ്യവും വാനപ്രസ്ഥവും സന്യാസവും ഉണ്ടായിരിക്കും ബ്രാഹ്മണർക്ക്. അതേസമയം ക്ഷത്രിയർക്ക് കാണുന്നില്ല, സന്യാസം ഇല്ല. അവര് സന്യസിക്കാൻ പോകണ്ട. അർജുനന്റെ അടുത്ത് പറഞ്ഞില്ലേ, സന്യസിക്കാൻ യോഗ്യനാണ്, പക്ഷെ ഇപ്പൊ സന്യസിക്കാനൊന്നും പോകണ്ട, എന്താ കർത്തവ്യ യുദ്ധം ചെയ്യൂ എന്നാണ് പറഞ്ഞത് അല്ലേ. അപ്പൊ ക്ഷത്രിയൻ സന്യസിക്കാനായിട്ട് രാജർഷികളെന്ന് നമ്മൾ പറഞ്ഞല്ലേ, ഋഷിമാരായിട്ടുള്ള രാജാക്കന്മാര്, ഋഷി തുല്യരായ രാജാക്കന്മാരെന്നാ പറഞ്ഞു. അവര് സന്യസിക്കാൻ പോകുന്നില്ല. അടുത്ത അവകാശം പ്രായപൂർത്തിയായി രാജ്യം കൈയാളാൻ പ്രാപ്തമാകുമ്പോൾ ചില രാജർഷികൾ എന്ത് ചെയ്തു, അവര് രാജ്യഭാര ഏൽപ്പിച്ചിട്ട് പോകുന്നുണ്ട്. അല്ലാതെ അവർക്ക് സന്യാസം ഉദ്ദേശിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അതേസമയം വൈശ്യാസിന് ഒന്നും കൂടെ കുറയുന്നു. അവർക്ക് ബ്രഹ്മചാരിയായിട്ട് 25 വർഷം വിദ്യാഭ്യാസം നേടാം. കാരണം വൈശ്യാസ് ദ്വിജന്മാരാണ്. ഈ 3 വർണ്ണങ്ങളും ദ്വിജന്മാരായിട്ട് 2 പ്രാവശ്യം ജനിച്ചവർ എന്ന് പറയുന്നത് രണ്ടാമത്തെ ജനനം എന്ന് പറയുന്നത് അവരുടെ വിദ്യാഭ്യാസം, ഉപനയനം അതിൽ തുടങ്ങുന്ന വിദ്യാഭ്യാസ കാലഘട്ടമാണ്. അപ്പൊ വൈശ്യർക്ക് എന്ത് ചെയ്യാം, വിദ്യാഭ്യാസം നേടാം. ബ്രഹ്മചര്യം അവർക്കുണ്ട്. പിന്നെ അവർക്ക് ഗാർഹസ്ഥ്യമുണ്ട്. അവർക്ക് വാനപ്രസ്ഥം ഇവിടെ പറഞ്ഞിട്ടില്ല. അതേസമയം ശൂദ്രാസനം ഗൃഹസ്ഥാശ്രമം മാത്രമേ ഉള്ളൂ. അവർക്ക് വിദ്യാഭ്യാസവും ഇല്ല, പിന്നെ വാനപ്രസ്ഥവും ഇല്ല, സന്യാസവും ഇല്ല. അപ്പൊ 4 വർണ്ണങ്ങളിലുള്ളവരുടെ ആശ്രമ വ്യവസ്ഥയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ബ്രാഹ്മണരിൽ തുടങ്ങുന്നു, അവർക്ക് 4 ആശ്രമങ്ങളും വരുന്നു. ഓരോന്ന് കുറഞ്ഞു ഇവിടെ വരികയാണ്. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഏതാ കുറയുന്നത്? ഗാർഹസ്ഥ്യം എല്ലാവർക്കും ഉണ്ട് അല്ലേ. ബ്രഹ്മചര്യം ആദ്യത്തെ 3 വർണ്ണങ്ങളിലുള്ളവർക്കും ഉണ്ട്. ശൂദ്രാസന് ഗാർഹസ്ഥ്യം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ഇവിടെ വ്യത്യാസമായിട്ട് വരുന്നത്. ഹരേ കൃഷ്ണ. 14-ാമത്തെ ശ്ലോകം. നമാം കർമാണി ലിംബന്തി നമേ കർമ്മഫലേ സ്പൃഹ ഇതി മാം യോ അഭിജാനാതി കർമ്മഭിർനസ ബധ്യതേ. അപ്പൊ ഇവിടെ 14-ാമത്തെ ശ്ലോകത്തിൽ കർമ്മങ്ങൾ ഒന്നും എന്നെ ബാധിക്കുന്നില്ല, എനിക്ക് കർമ്മ ഫലേച്ഛയുമില്ല, എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടാറില്ല. ഭഗവാൻ അതീന്ദ്രിയനാണല്ലേ. അപ്പൊ ഭഗവാൻ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് മാതൃകയാക്കാൻ വേണ്ടിയിട്ട് മനുഷ്യ ശരീരത്തിൽ ഇരിക്കുന്നത് കൊണ്ട് ഭഗവാൻ നമുക്ക് മാതൃക കാട്ടാൻ വേണ്ടി ഓരോന്ന് ചെയ്യുന്നു എന്നേ ഉള്ളൂ അല്ലെ. അപ്പൊ ഭഗവാന്റെ കർമ്മങ്ങൾ ഇവിടെ കാണിക്കുന്നു. ഭഗവാൻ എവിടെയാണ്? ഗോകുലത്തിലായിരുന്നപ്പോ ഭഗവാൻ അവിടെ 9 ലക്ഷം പശുക്കളുണ്ട് അല്ലെ. അപ്പം രാജകുമാരനെ പോലെയാണ് അവിടെ കഴിയുന്നത് അല്ലെ. നന്ദഗോപൻ എന്ന് വെച്ചാൽ ഇവരുടെ അധിപനാണല്ലേ. അപ്പൊ അദ്ദേഹത്തിന്റെ പുത്രനായിട്ടാണ് അവിടെ ഇവര് രണ്ടുപേരും വളരുന്നത്, ബലരാമനും ശ്രീകൃഷ്ണനും. പക്ഷെ കുഞ്ഞു ഗോക്കള കുട്ടികളെ മേയ്ക്കാൻ പോകുമായിരുന്നു. അത് കഴിഞ്ഞ് വലുതായപ്പോ പശുക്കളെ മേയ്ക്കാൻ പോകുമായിരുന്നു അല്ലെ. അപ്പൊ ഓരോ ലീലകളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ബ്രഹ്മവിമോഹന ലീല അല്ലെ, അങ്ങനെ പല ലീലകൾ അപ്പൊ അവിടെ കാണുന്നുണ്ട്. അപ്പൊ അവനവന്റെ കർത്തവ്യം ചെയ്യണം. ഇവര് കുലത്തിൽ ജനിക്കുമ്പോ ആ കുലം ചെയ്യേണ്ട കടമകൾ നിറവേറ്റണം അല്ലെ. അപ്പൊ ഇവിടെ അധിപന്റെ നേതാവിന്റെ മകനാണെന്ന് വെച്ചിട്ട് നമ്മളെ ഇപ്പോഴാണെങ്കിലോ നേതാക്കന്മാരുടെ ആളുകളും ഒന്നും ചെയ്യുന്നില്ല അല്ലെ. സാധാരണക്കാര് കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കുന്നു, അവര് ദൂർത്തടിക്കുന്നു അല്ലെ. അപ്പൊ അതിന് വ്യത്യാസമാണ് ആ കാലങ്ങളിലുള്ളതെന്നാണ് കാണിക്കുന്നത്. ഭഗവാൻ ഒരു മാതൃകാ പുരുഷനായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ കന്നുകാലികളെ വളർത്താൻ പോകുന്നു. അത് കഴിഞ്ഞിട്ട് രാജ്യം ഏൽക്കാനായിട്ട് വന്നപ്പോ കംസന്റെ വധത്തിന് ശേഷം രാജ്യകാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്.
പിന്നെ ഇതാണ് അർജുനൻ, അതായത് യുദ്ധകളത്തിൽ തന്നെ അർജുനന് വേണ്ടിയിട്ട് ആരുമായിട്ട് യുദ്ധത്തിന് ചക്രം എടുത്തോണ്ട് പോകുന്ന അല്ലെ, ദരഥ ചക്രം എടുത്തോണ്ട് ഭീഷ്മരെ നേരിടാനായിട്ട് പോകുന്നു. പിന്നെ ഏതാണ് ഏറ്റവും ഉയർന്ന ആൾ ഇവിടെ ആരായിട്ട് പ്രവർത്തിക്കുന്നു? സാരഥിയായിട്ട് പ്രവർത്തിക്കുന്നു, ഡ്രൈവറായിട്ട് അല്ലെ. അപ്പൊ ഇതിന് പറയുന്നത് ഡ്രൈവർ എന്നാണ് പറയുന്നത്. അപ്പൊ ഡ്രൈവറായിട്ടാണ് ഇവിടെ അർജുനന്റെ. അപ്പൊ ഏത് ജോലി ചെയ്യാനും ഭഗവാൻ തയ്യാറാണ് എന്നുള്ളത് അതൊക്കെ നമുക്ക് മാതൃകയാണ്. ഇപ്പൊ ഗാന്ധിജി ഏതാണ് മോശമായിട്ടുള്ള ജോലിയും ചെയ്യാൻ ഭാര്യയെ അല്ലെ പറയുന്നുണ്ടായിരുന്നു അല്ലെ. അപ്പൊ ജോലിക്ക് എന്താണ് ഏത് ജോലി എന്നുള്ളതില്ല. ജോലി എന്ന് പറയുന്നതിന് എല്ലാ ജോലികൾക്കും ഡിഗ്നിറ്റി ഉണ്ട് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ നമ്മൾ കർമ്മം ചെയ്യണം. ഭഗവാൻ പറയുന്ന എനിക്ക് കർമ്മം ചെയ്യേണ്ട ആവശ്യമൊന്നും ഇല്ല, പക്ഷെ എന്താണ് അതിന്റെ ഫലമൊന്നും ഇച്ഛിക്കുന്നില്ല. ഇപ്പൊ ഭീഷ്മരെ എതിരിട്ട് അർജുനനെ എന്താണ് രക്ഷിച്ച് പേര് കേൾക്കാൻ വേണ്ടിയിട്ടല്ല, കീർത്തി നേടാൻ വേണ്ടിയില്ല. അദ്ദേഹത്തിന് ശ്രദ്ധൈശ്വര്യങ്ങൾ അല്ലെങ്കിൽ തന്നെ ഉണ്ടല്ലേ, ഭഗവാന് കീർത്തി ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ കുഞ്ഞു മുതലേ ഉണ്ട് അല്ലെ. അപ്പൊ എന്നിട്ട് എന്താണ് കർത്തവ്യങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി മാതൃകയാകാൻ വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്യുന്നുണ്ട്, എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് മാതൃക കാണിച്ചു തരാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എന്താണ് ഭഗവാനെ കുറിച്ച് ജ്ഞാനം, ഭഗവാനെ അറിയുമ്പോൾ നമ്മൾ ഇതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ ഏത് ജോലി ചെയ്യാനും നമ്മൾ തയ്യാറാകണം. ഒരു ജോലിക്കും എന്താണ് മഹത്വമില്ലാതെ വരുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. സാരഥിയായ ഭഗവാൻ നമുക്ക് മാതൃകയായിട്ടാണ് ഇരിക്കുന്നത് എന്നാണ് 15ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഏവം ജ്ഞാത്വാ കൃതം കർമ്മ പൂർവൈരപി മുമുക്ഷുഭിഃ കുരു കർമ്മൈവ തസ്മാത് ത്വം പൂർവപരം കൃതം. ഹരികൃഷ്ണ. എന്റെ ദിവ്യമായ പ്രകൃതിയെ അറിഞ്ഞിട്ടാണ് പൗരാണികമായ മുമുക്ഷുക്കൾ പ്രവർത്തിച്ചു. എന്റെ ദിവ്യമായ പ്രകൃതിയെ അറിഞ്ഞിട്ടാണ്. അത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിരിക്കണം പോകുന്നത്. അതുകൊണ്ട് നീ അവരുടെ കാലടികളെ പിന്തുടരുക. മുമുക്ഷുക്കൾ എന്ന് പറഞ്ഞാൽ മോക്ഷം ലഭിച്ചവരെന്ന് ഉണ്ടല്ലേ. അപ്പൊ മുമുക്ഷുക്കൾ എന്ന് പറഞ്ഞാൽ മോക്ഷം ലഭിച്ചവർ ചുമ്മാ ഇരുന്നല്ല, ഭഗവാൻ മാതൃക കാണിച്ചു കൊടുത്തു. ആ മാതൃക അനുസരിച്ച് അവർ. അപ്പൊ ഭഗവാൻ ആദ്യം എന്തിനാ മാതൃകയുടെ കാര്യം പറഞ്ഞത്? മറ്റുള്ളവർ അത് അനുകരിക്കണം. ഇവിടെ അനുകരിച്ചവർ ധാരാളമുണ്ട് എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ അവിടെ ഏതാണ് ശൂദ്രശ്രീയുടെ മകനായിട്ടാണ് നാരദർ അല്ലെ കഴിഞ്ഞ ജന്മത്തിൽ ജനിച്ചത്. അപ്പൊ അങ്ങനെ വിതുരരാണെങ്കിൽ ശൂദ്രശ്രീയുടെ മകനായിട്ട് ജനിച്ച് ഉയർന്ന പദവിയിൽ ഇരുന്നയാൾ പറ്റുസേവനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് യമരാജൻ അവിടെ നിന്ന് ലീവ് എടുത്താണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത് അല്ലെ, ഭൂലോകത്ത് വന്നിരിക്കുന്നത് ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട്. അപ്പൊ അങ്ങനെയാണ് പറയുന്നത്. ആര്യമാവായിരുന്നു അവിടെ പകരം അവിടെ സേവനം ചെയ്തിരുന്നതെന്നാണ് ആ സമയത്ത്. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ എല്ലാവരും എന്താണ് ഭഗവാന്റെ പാത പിന്തുടർന്ന് സേവനം ചെയ്യാനായിട്ട് തയ്യാറായി. അവരെല്ലാം മുമുക്ഷുക്കളായി മോക്ഷം സിദ്ധിച്ചവരായി. നീയും അതുകൊണ്ട് അവരുടെ പാത പിന്തുടരൂ. നീ നിന്റെ കർത്തവ്യങ്ങളൊക്കെ ചെയ്യൂ, എല്ലാം എനിക്ക് സമർപ്പിച്ച് ചെയ്തോളൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം ഏതാണ് മുമ്പേ തന്നെ പകർന്നു കിട്ടിയ ആ അറിവ് സൂര്യൻ വിവസ്വാൻ അല്ലെ, വിവസ്വാന് കിട്ടി, മനുവിന് കിട്ടി. സൂര്യഭഗവാൻ വിവസ്വാൻ അല്ലെ. പിന്നെ അവിടെ നിന്ന് മനുവിന് കിട്ടി, ഇക്ഷ്വാകുവിന് കിട്ടി. അപ്പൊ അവരെല്ലാം എന്താണ് എൻ്റെ കാലടികളെ പിന്തുടർന്നവരാണ്. അതുകൊണ്ടെല്ലാം അവർക്ക് മോചനം കിട്ടിയിട്ടുണ്ട് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നീയും അതനുസരിച്ച് ചെയ്യുക. പ്രതികരണങ്ങൾ നീക്കം ചെയ്യുന്നു. എന്താണ് അടുത്തത് വരുന്നതാണ്. അപ്പൊ ഇവിടെ നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. ഹരേ കൃഷ്ണ. അപ്പൊ പഞ്ചകൽപതരുപക്ഷ കൃപാസിന്ധുഭേവജ പരിധാന പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ. ശ്രീല പ്രഭുപാദർ കി ജയ. ഗുരു മഹാരാജ് കി ജയ. വിജയവരനിതായ പ്രേമാനന്ദ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹര. ഹരേ രാമ ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹര. ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ കൃഷ്ണ.